എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മനോജ്. ഈ ചില സാങ്കേതിക കാരണങ്ങളാൽ ഈ ക്ലാസ് വൈകിയതിൽ ഖേദിക്കുന്നു. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ ശീതകാല പച്ചക്കറികളൊക്കെ നടാനുള്ള സമയമായി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഫാം ഇൻഫർമേഷൻ ബ്യൂറോ ഈ സമയം തന്നെ ഒരു നമ്മുടെ ഇത്തരത്തിലുള്ളൊരു ക്ലാസ്സിന് വേണ്ടി തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇതൊരു ക്ലാസ് എന്നതിലുപരി നമ്മൾ ഒരു പക്ഷേ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട, നമ്മൾ ഈ ചെയ്യുന്ന നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പച്ചക്കറികളായ ക്യാരറ്റ്, ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി അങ്ങനെ തുടങ്ങിയ നമ്മുടെ ഹൈ റേഞ്ച് പ്രദേശങ്ങളിലും ഒക്കെ വിളയുന്ന പച്ചക്കറികളെ അവയെ ഒന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് അവയെ എങ്ങനെ പരീക്ഷണാടിസ്ഥാനത്തിലൊരു കൃഷിയായി ഒന്ന് ചെയ്തു നോക്കാം, ഈ വരുന്ന കാലയളവിൽ നമുക്ക് എങ്ങനെ ചെയ്തു നോക്കാം എന്നുള്ളതിനെ കുറിച്ചുമാണ് ഇന്ന് നാം മുഖ്യമായും പ്രതിപാദിക്കുക. അപ്പോൾ നമ്മുടെ ഈ ക്ലാസ്സിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത് എങ്ങനെ എന്നുള്ളതിനേക്കാൾ ഉപരി ഇതിനെക്കുറിച്ച് ഒരു എത്തിനോട്ടം, ഒരു അവയർനെസ്, ഒരു അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, നമ്മുടെ നാട്ടിലുള്ള പച്ചക്കറികളേക്കാൾ കൂടുതൽ നാം ആശ്രയിക്കുക അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറികളെയാണ്. അതിൽ നമ്മളിപ്പോൾ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. നമ്മുടെ ആഭ്യന്തര ഉൽപ്പാദനത്തിൽ നമ്മൾ വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ഒരു സ്വയം പര്യാപ്തതയുടെ നിലവിലേക്ക് എത്തേണ്ട ഒരു കാലവും ആയിരിക്കുന്നു. അത് അവിടെ നിൽക്കട്ടെ, അത് നമ്മുടെ ഒരു പശ്ചാത്തലമായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മളുടെ ഈ കാലയളവ്, അതായത് പോസ്റ്റ് കോവിഡ്, കോവിഡിന് ശേഷം വരാൻ പോകുന്ന കാലയളവിൽ പല ആൾക്കാരും അവരുടെ ജീവിത മാർഗമായി തിരഞ്ഞെടുക്കുന്നത് കൃഷിയും മൃഗസംരക്ഷണവുമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ പല കാര്യങ്ങളിലും നമ്മളൊരു ശാസ്ത്രീയമായ അവബോധത്തോടുകൂടി ഈ സംരംഭങ്ങളെ സമീപിക്കണം എന്നുള്ളതാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ആദ്യമായിട്ട് കൃഷിയിൽ ഏർപ്പെടുന്ന പലരും വൻ തുകയൊക്കെ മുടക്കി വളരെ വലിയൊരു ഇൻവെസ്റ്റ്മെൻ്റൊക്കെ നടത്തി അതിനുശേഷം പ്രതീക്ഷിക്കുന്ന റിട്ടേണോ മറ്റോ ഒന്നും അതിൽ നിന്ന് ലഭിക്കുന്നില്ല എന്ന് കാണുമ്പോൾ നിർത്തുന്ന ഒരു സാഹചര്യം എത്താറുണ്ട്. അപ്പോൾ അതിൽ പലതും അങ്ങനെ എത്തുന്നതിനുള്ള പലതിലുമുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മുടെ പ്ലാനിങ്, ആസൂത്രണത്തിൻ്റെ അഭാവം ഒന്ന്, രണ്ട് ശാസ്ത്രീയ മാർഗങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയില്ലായ്മ, മൂന്ന്, നമുക്ക് ഈ സർവീസസ്, ഈ സേവനങ്ങൾക്ക് വേണ്ടി നമ്മൾ ആരെ സമീപിക്കണം, സാങ്കേതികമായി സർക്കാർ ആരെയാണ് ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങൾക്കായി ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നൊക്കെ അറിയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. അപ്പോൾ നമുക്ക് അടിസ്ഥാനപരമായിട്ടൊന്ന് ആലോചിക്കുക. നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള കൃഷിഭവനാണ് കൃഷി, മൃഗസംരക്ഷണം, അതുപോലെ തന്നെ സംയോജിത കൃഷി, ഇവയെല്ലാം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് അടിസ്ഥാനപരമായി ഉപദേശം നൽകാൻ ഏറ്റവും കൂടുതൽ കെൽപ്പുള്ളത്. അപ്പോൾ അവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രൊഫഷണലാണ് കൃഷി ഓഫീസർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സേവനം എടുക്കുക എന്നുള്ളതാണ് എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോട് ഉപദേശിക്കാനുള്ള കാര്യം. അപ്പോൾ പല യൂട്യൂബിലും വാട്സാപ്പിലും ഒക്കെ നമ്മൾ കാണുന്ന പല വീഡിയോകളും പല സ്റ്റോറികളും ഒക്കെ നമ്മളെ വളരെയധികം മിസ്ലീഡ് ചെയ്യാവുന്ന തരത്തിലുള്ളവയാണ്. നമ്മളെ വഴിതെറ്റിച്ച് കൊണ്ടുപോകും, നമുക്ക് ആവശ്യമില്ലാത്ത പല സ്വപ്നങ്ങളും തരും. എന്നാൽ യഥാർത്ഥത്തിൽ നമുക്ക് എത്തിപ്പെടേണ്ടിയിരുന്ന പല സ്ഥലങ്ങളിൽ നമുക്ക് എത്തിപ്പെടാതിരിക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം മനസ്സിൽ വയ്ക്കുക, അതാണ് എനിക്ക് ആദ്യമായിട്ട് നൽകാനുള്ള ഒരു ഉപദേശം. അതോടൊപ്പം നമ്മുടെ ഈ ഇന്നത്തെ വിഷയത്തിലേക്ക് ഇറങ്ങിയാൽ എന്താണ് ശീതകാല പച്ചക്കറികളെന്നും അവയെ നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നും. അപ്പോൾ ഞാൻ എൻ്റെ ഈ അവതരണത്തിനകത്ത് ഞാനിങ്ങനെ അതിന് ആദ്യം ഒരു ജനറൽ പൊതുവായിട്ടുള്ള തത്വങ്ങളിലേക്ക് നമുക്കൊന്ന് കൊണ്ടുപോകും. അതിനുശേഷം ആ തത്വങ്ങൾ തന്നെയായിരിക്കും പിന്നീടുള്ള താഴോട്ടുള്ള നമ്മുടെ പല വിളകളെയും പരിചയപ്പെടുത്തുമ്പോൾ നമ്മൾ ഉപയോഗിക്കുക, നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഉദാഹരണം, ഏത് കാലാവസ്ഥയിൽ നടണം അത് പൊതുവായിരിക്കും, എങ്ങനെ നടണം അതും പൊതുവായിട്ടായിരിക്കും, എന്ത് വളപ്രയോഗം നടത്തണം അതും പൊതുവാണ്, പിന്നെ സസ്യ സംരക്ഷണം അതും പൊതുവാണ്. ചില ചെടികൾക്ക് മാത്രം നമ്മളൊരു ചെറിയ വ്യത്യാസം കാണുമെന്ന് മാത്രം, ചില വിളകൾക്ക് കുറച്ച് വ്യത്യാസവും കാണും. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം ഈ എന്താണ് ഈ ശീതകാല പച്ചക്കറികൾ എന്നുള്ളതിൻ്റെ ഈ കോൺസെപ്റ്റ്, എന്താണ് ആശയം, എന്താണ് ശീതകാല പച്ചക്കറികൾ എന്ന് വെച്ചാൽ. അപ്പോൾ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ തണുപ്പുള്ള കാലാവസ്ഥയ്ക്ക് യോജിച്ച വളർച്ച ഘടനയുള്ള വിളകളാണ് ശീതകാല വിളകൾ. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലാണിത് ശീതകാലത്തിലേക്ക് വരിക. മറ്റ് പല സ്ഥലത്തും ശീതകാലം അല്ലെങ്കിൽ തണുപ്പ് കാലാവസ്ഥയുള്ള മറ്റ് സംസ്ഥാനങ്ങളും മറ്റ് രാജ്യങ്ങളിലും ഇത് അവിടുത്തെ സാധാരണ വിളയാണ്. അപ്പോൾ നമുക്ക് നമ്മളിവിടെ കൃഷി ചെയ്യുന്ന വെള്ളരിവർഗ വിളകളായ പാവല്, പടവലം, അതുപോലെ മറ്റ് പയർവർഗത്തിലുള്ള
നീളൻ പയർ അങ്ങനെയുള്ളവയൊക്കെ മറ്റ് സ്ഥലങ്ങളിൽ അവർ പറയുന്നത് ഉഷ്ണകാലാവസ്ഥ പച്ചക്കറികൾ എന്നുള്ളതാണ്. അപ്പോൾ വാം ക്ലൈമറ്റിലുള്ളവ, കോൾഡ് ക്ലൈമറ്റിലുള്ളവ. അപ്പോൾ അവർ അവിടെ ഈ ചൂട് കൂട്ടിയിട്ടുള്ള കൃഷി രീതികൾ ആണ് ഇത്തരത്തിലുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്കിവിടെ നമുക്കിവിടെ ഈ ഇതിൻ്റെ കാലാവസ്ഥ ഒന്നുകിൽ നമ്മൾ ഏതെങ്കിലും ഗ്രീൻ ഹൗസോ പോളി ഹൗസോ പോലുള്ളവ ഉപയോഗിച്ച് നിയന്ത്രിക്കേണ്ടി വരും, അല്ലെങ്കിൽ ആ കാലാവസ്ഥയ്ക്ക് ആ വരുമ്പോൾ മാത്രം കൃഷി ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇവ കൃഷി ചെയ്യാൻ ഏറ്റവും ഏറ്റവും അനുയോജ്യമായ താപനില എന്ന് പറയുന്നത് ഏകദേശം 21 മുതൽ 25 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയാണ്. നമുക്കറിയാം നമ്മുടെ ഇവിടെ കുറച്ച് കൂടുതലാണ്, നമുക്ക് 25 മുതൽ മേലോട്ടാണ് പലപ്പോഴും 25 മുതൽ 33 വരെയാണ് നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ പോവുക, നമ്മുടെ താപനില പോവുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ഇത്തരത്തിലുള്ള കാലാവസ്ഥ കിട്ടുന്ന സമയത്ത് അതിന് യോജിച്ച് ഇനങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് കൃഷി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്ത് സ്വിറ്റ്സർലൻഡിൽ നിന്ന് വന്നിരുന്നു. അദ്ദേഹം കുറച്ച് നല്ല ക്യാബേജിൻ്റെ വിത്തും കൊണ്ടുവന്നു. അപ്പോൾ അതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട്, ആ ക്യാബേജിൻ്റെ വിത്തിൻ്റെ പാക്കറ്റിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട്, 16 മുതൽ 20 ഡിഗ്രി സെൽഷ്യസ് താപനിലയുള്ള സ്ഥലത്ത് മാത്രമേ ഇവ വളരുകയുള്ളൂ എന്ന്. അപ്പോൾ അത് ഇവിടെ കൊണ്ടുവന്ന് ട്രൈ ചെയ്യുമ്പോൾ പരീക്ഷിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും അതൊരു ഫെയിലുവർ അല്ലെങ്കിൽ നമുക്കത് നടക്കാത്ത ഒരു സ്ഥിതിയിലേക്ക് പോകും. അപ്പം ആത്യന്തികമായി നമ്മൾ ഈ പറഞ്ഞ ഈ ഞാൻ നേരത്തെ പറഞ്ഞ വിളകളായ ക്യാരറ്റ്, ക്യാബേജ്, കോളിഫ്ലവർ, ബ്രോക്കോളി, ബീറ്റ്റൂട്ട്, ക്യാരറ്റ് അങ്ങനെയുള്ളവയ്ക്കെല്ലാം ഏകദേശമുള്ള ആവറേജ് ഒരു ശരാശരി താപനില എന്ന് പറയുന്നത് 21 മുതൽ 25 വരെയാണ്. 25 എന്നുള്ളത് മാക്സിമം നമുക്ക് 28 വരെ കൊണ്ടുപോകാം. എന്നിരുന്നാലും രാത്രി കാലങ്ങളിൽ എങ്ങനെ പോയാലും 20നും 25നും ഇടയിൽ കിട്ടുന്ന താപനില ഉണ്ടെങ്കിൽ ഇവ സാധാരണഗതിയിൽ വളരും. അപ്പോൾ നമുക്കിവിടെ നമുക്കിവിടെ അതിന് പറ്റിയ കാലാവസ്ഥ കിട്ടുന്ന കാലഘട്ടം ഏത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നമുക്ക് വഴിയെ നോക്കാം. അതുപോലെ നമ്മുടെ സാധാരണ വളരുന്ന വിളകൾ അവയ്ക്ക് ആവശ്യമുള്ള താപനിലയേക്കാൾ 8 മുതൽ 9 ഡിഗ്രി സെൽഷ്യസ് വരെ താഴെയുള്ള താപനിലയിലാണ് ഇപ്പോൾ നന്നായിട്ട് വളരുക. ഞാൻ ഈ താപനിലയുടെ കാര്യം പ്രത്യേകം എടുത്ത് പറയാനുള്ള കാരണം നമ്മളിപ്പോൾ പലപ്പോഴും നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ പലപ്പോഴും വ്യത്യാസമൊക്കെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ 8 മുതൽ 9 ഡിഗ്രി സെൽഷ്യസ് സാധാരണ നമ്മുടെ ശരാശരി താപനിലയിൽ താഴെ വരുന്ന സമയമായിരിക്കും ഇപ്പോൾ നടന്നതിന് ഏറ്റവും യോജ്യം. അതുപോലെ തന്നെ മണ്ണിൻ്റെ താപനില നമുക്കറിയാം, മണ്ണും രാത്രി നമ്മുടെ തണുത്ത ഒരു ഇതിലേക്ക് പോകും, അപ്പോൾ തണുത്ത അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ മണ്ണിൻ്റെ താപനില കുറവാണെങ്കിൽ ഈ ചെടികൾ നടുമ്പോൾ ഈ വിളകൾ നടുമ്പോൾ അതിൻ്റെ വളർച്ച ആദ്യഘട്ടത്തിൽ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ മണ്ണിൻ്റെ താപനിലയും ഇതിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ അതുകൂടി ഓർത്തുകൊണ്ട് വേണം ഈ ഒരു കൃഷി രീതി നമ്മൾ അവലംബിക്കുമ്പോൾ ഇറങ്ങേണ്ടത്. അപ്പോൾ ഇത് നമ്മുടെ ഹൈറേഞ്ച് പ്രദേശങ്ങളിൽ തണുപ്പ് സാധാരണഗതിയിലുള്ളവയ്ക്ക് ഇവ ബാധകമല്ല. ഇത് നമ്മൾ താഴത്തെ നമ്മുടെ താഴ്വാരങ്ങളിലും നമ്മുടെ സമതല പ്രദേശങ്ങളിലും നമ്മളിത് പരീക്ഷിക്കുമ്പോൾ വരേണ്ടിയിരുന്ന നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ ഒരിക്കൽ കൂടി നമ്മുടെ ഈ ശീതകാല പച്ചക്കറികളുടെ കാലാവസ്ഥയിലേക്ക് പോകുന്നു. അപ്പോൾ നമുക്കിവിടെ കിട്ടുക സാധാരണഗതിയിൽ 15 ഒക്ടോബർ മുതൽ ഫെബ്രുവരി ഏകദേശം 28 വരെയുള്ള കാലയളവാണ് ഇത് കൃഷി ചെയ്യാനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കേണ്ട സമയം. അപ്പോൾ ഒരിക്കൽ കൂടി ഞാനത് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, 15 ഒക്ടോബർ മുതൽ, അതായത് 15 ഒക്ടോബർ തൈ നടുന്നത് മുതൽ. അപ്പോൾ നമ്മൾ പ്രോട്രേ തൈകളൊക്കെയാണ് നമ്മൾ റെഡിയാക്കുന്നതെങ്കിൽ അതിന് മുൻപ് തന്നെ 15 ഒക്ടോബർ മുൻപായിട്ട് തന്നെ നമുക്ക് ഇവ തയ്യാറാക്കി എത്തണം. അപ്പോൾ സെപ്റ്റംബർ പകുതി ഈ സമയം മുതൽ വിത്തിടേണ്ട സമയമാണ്. അപ്പോൾ തൈ ഉൽപ്പാദിപ്പിക്കുന്ന സമയം എന്ന് പറയുന്നത് നമുക്ക് ഇന്ന് മുതൽ യഥാർത്ഥത്തിൽ തുടങ്ങാൻ പറ്റുന്ന സമയമാണ്. അപ്പോൾ ഇന്ന് മുതൽ ആ തൈകളൊക്കെ പ്രോട്രയിലിട്ട് വളർത്തിയെടുത്താൽ നമുക്കിപ്പോൾ കൊണ്ട് നടാനായിട്ട് 15 ഒക്ടോബർ മുമ്പ് നമ്മൾ നട്ട് തീർക്കണം. അപ്പോൾ ക്യാരറ്റ്, ക്യാബേജ്, കോളിഫ്ലവർ പോലുള്ളവ ഈ സമയത്ത് ട്രൈ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അന്തരീക്ഷ ചില കുറച്ച് സാങ്കേതിക പദങ്ങൾ കൂടി നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കിയിരിക്കണം. 2 സാങ്കേതിക പദങ്ങൾ മാത്രമേ ഇതിനകത്തുള്ളൂ. അപ്പോൾ ഒന്ന്, ഇത് രണ്ടും ഒരേപോലെ ഈ ബി അഥവാ ബായിൽ തുടങ്ങുന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന 2 സാങ്കേതിക പദങ്ങൾ മാത്രമാണ് നമുക്ക് ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്. ആദ്യത്തെ നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നു. ഒന്ന്, അത് ബോൾട്ടിംഗ് എന്ന് പറയും. ബോൾട്ടിംഗ് എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ അന്തരീക്ഷ താപനില കൂടിയ അളവിൽ എത്തുകയാണെങ്കിൽ ഈ ശീതകാല പച്ചക്കറികൾ പലതും അവയുടെ തണ്ട് നീണ്ടുപോകും. അതായത് നടുക്കുന്നുള്ള ഇപ്പോൾ കോളിഫ്ലവറൊക്കെ ആണെങ്കിൽ ആ കേർഡ് ഫോം ചെയ്യാതെ, അതായത് ആ ഫ്ലവർ നമ്മൾ ഉപയോഗിക്കുന്ന തരത്തിൽ അത് ഫോം ചെയ്യാതെ പകരം അതിനകത്തുനിന്ന് നീണ്ട തണ്ടുകൾ വളർന്ന് അതിനകത്ത് പൂക്കളുണ്ടാകും.
അല്ലെങ്കിൽ അത് പൂക്കൾ ഉണ്ടാകാനുള്ള പ്രവർത്തനം തുടങ്ങും. അപ്പോൾ ഈ പൊട്ടി വിരിഞ്ഞതുപോലെ ഇരിക്കും, ആ നമുക്ക് ഒതുക്കത്തോടെയുള്ള ഈ ഉൽപ്പന്നം കിട്ടില്ല, പകരം പൊട്ടി വിരിഞ്ഞതുപോലെ ഇരിക്കും. ഈ അവസ്ഥയാണ് നമ്മൾ ബോൾട്ടിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബോൾട്ടിങ് സംഭവിക്കുന്നത് എപ്പോഴും ഇത്തരത്തിൽ അന്തരീക്ഷ താപനില വളരെ ഉയർന്ന അളവിലെത്തുകയും നമ്മുടെ ഈർപ്പം അന്തരീക്ഷത്തിലെ ഈർപ്പം ക്രമാതീതമായി വർദ്ധിക്കുകയും ചെയ്യുമ്പോഴാണ്. അപ്പോൾ അന്തരീക്ഷത്തിലെ ആർദ്രത അഥവാ ഹ്യൂമിഡിറ്റി കൂടുന്നു, അതോടൊപ്പം ടെമ്പറേച്ചർ അഥവാ ഊഷ്മാവ് കൂടുന്നു. ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബോൾട്ടിങ് വരും. അപ്പോൾ പലപ്പോഴും നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ സാധാരണഗതിയിൽ ഹൈ റേഞ്ചിൽ വളരുന്ന അവിടത്തേക്ക് അനുയോജ്യമായ ഇനങ്ങളാണ് കൊണ്ടുവരുന്നതെങ്കിൽ, അതായത് ട്രോപ്പിക്കൽ അല്ലാതെ ചൂടിനെ അതിജീവിക്കാൻ കഴിവുള്ള ഇനങ്ങളല്ലാതെ കൊണ്ടുവരികയാണെങ്കിൽ, ഒരുപക്ഷെ നമ്മുടെ ഈ കൃഷിയിൽ സമതലത്തിൽ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ കൃഷി ബോൾട്ടിങ്ങിൽ അവസാനിക്കും. അപ്പോൾ ഇതാണ് ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. രണ്ട്, ഈ പറഞ്ഞ അവസ്ഥയാണെങ്കിൽ ഈ നമ്മുടെ ഈ ഉൽപ്പന്നം വളരെ മോശമായിപ്പോകും. ഈ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കോളിഫ്ലവറും ക്യാബേജും ഒക്കെ ഉപയോഗിക്കാൻ കഴിയാത്ത വിധം അത് കട്ടിയുള്ളതാവും, അതോടൊപ്പം തന്നെ അതിനകത്ത് കയ്പുമുള്ളതായിട്ട് മാറും. അപ്പോൾ ഈ അങ്ങനെ ഇതിൻ്റെ ക്വാളിറ്റി നശിച്ചു പോകുന്ന ഈ പ്രവർത്തനത്തിൻ്റെ പേരാണ് ബോൾട്ടിങ്. ഇത് കാലാവസ്ഥയെ ആശ്രയിച്ചുള്ളതാണ്. അതായത് ഊഷ്മാവ് കൂടുക, അന്തരീക്ഷ ആർദ്രത കൂടുക, ഹ്യൂമിഡിറ്റി കൂടുക, ഇത് രണ്ടും കേരളത്തെ സംബന്ധിച്ച് ഭയങ്കര വലിയ വെല്ലുവിളിയാണ്. ഇത് എപ്പോൾ വേണോ സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ബോൾട്ടിങ് എപ്പോൾ വരും എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് കാത്തു തന്നെ ഇരിക്കണം. ചിലപ്പോൾ നമ്മളെ പറ്റിക്കാനായിട്ട് അത് എപ്പോൾ വേണോ സംഭവിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ പറഞ്ഞ തണുപ്പ് ശീതകാല പച്ചക്കറികളിൽ ഇത് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ബോൾട്ടിങ് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതായത് ഇപ്പോൾ കോളിഫ്ലവറിൻ്റെ ബോൾട്ടിങ് സംഭവിച്ച ഒരു പടമാണ് ഞാനിപ്പോൾ കാണിച്ചത്. അപ്പോൾ ഈ ഫോട്ടോയിൽ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, അതിൻ്റെ ബഹുഭൂരിപക്ഷം ചെടികളിലും ആ ഫ്ലവർ ഫോം ചെയ്യാതെ, ഫ്ലവർ ഹെഡ് ഫോം ചെയ്യാതെ, ആ മൊട്ടുകളൊന്നും ഫോം ചെയ്യാതെ, അത് വളരെ ഡിസോർഗനൈസ്ഡ് ആയിട്ട്, അതായത് മാറ്റപ്പെട്ട രീതിയിൽ, ചിതറിപ്പോയ രീതിയിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ബോൾട്ടിങ് എന്ന് പറയുന്നത്. ഈ ബോൾട്ടിങ് സംഭവിച്ചു പോയാൽ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇത് ഈ ഊഷ്മാവ് സംഭവിച്ചു, കൂടിയ ഊഷ്മാവ് കാരണം സംഭവിച്ചു പോയ ഒരു സംഭവം. അപ്പോൾ ഇനി നമ്മൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇവിടെ നമ്മുടെ സമതലത്തിൽ എപ്പോൾ കൃഷി ചെയ്യണം എന്നുള്ളത്. അപ്പോൾ കേരളത്തിലെ കാലാവസ്ഥയിൽ ഹൈറേഞ്ച് പ്രദേശങ്ങളിൽ എപ്പോൾ വേണോ ഇതിൻ്റെ കൃഷി നടക്കുന്നുണ്ട്. മഴ മാത്രമാണ് ഇടയ്ക്കുള്ള സമയത്ത് മാറ്റി വയ്ക്കാറ്. പക്ഷേ എന്നാലും മഴയത്തും ഹൈറേഞ്ച് പ്രദേശങ്ങളിൽ വളരുന്നതായി കാണാം. എന്നിരുന്നാലും അതിനകത്തുണ്ടാകുന്ന രോഗകീടങ്ങളെയും ഉൽപ്പന്നത്തിൻ്റെ പ്രധാന ഗുണമേന്മയും ഒക്കെ ആശ്രയിച്ച് നോക്കുമ്പോൾ ഈ കൃഷി സാധാരണഗതിയിൽ ഹൈറേഞ്ചിൽ മഴക്കാലങ്ങളിൽ മാത്രം ഒഴിവാക്കും, ബാക്കിയുള്ള സമയങ്ങളിലെല്ലാം ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണുക. അപ്പോൾ നമ്മൾ എപ്പോഴാണ് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞൊരു ഒക്ടോബർ 15-ഓടുകൂടി, ഒക്ടോബർ മധ്യത്തോടുകൂടി ചെടി നടുന്നതിനോട് ആരംഭിക്കണം. വിത്തിടുന്നതിലല്ല, ചെടി നടുന്നതിനോട് ആരംഭിക്കണം. അതോടുകൂടി ഫെബ്രുവരി അവസാനം, ഫെബ്രുവരി 28 കഴിയുന്നതോടുകൂടി അവസാനിപ്പിക്കുകയും വേണം. അപ്പോൾ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ തണുപ്പ് കിട്ടുന്ന മാസങ്ങൾ എന്ന് പറയുന്നത് ജനുവരിയും ഫെബ്രുവരിയുമാണ് നമ്മുടെ കാലാവസ്ഥയിൽ. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ഒക്ടോബർ, നവംബർ, ഡിസംബർ ആ സമയത്തൊക്കെ ആയി വരുമ്പോഴായിരിക്കും നമുക്ക് ഈ പറഞ്ഞ വിളവെടുക്കാനുള്ള ഉൽപ്പന്നം റെഡിയായി വരിക. ഇപ്പോൾ ക്യാബേജ് ആണെങ്കിൽ അതിൻ്റെ ബഡ് റെഡി ആയിരിക്കും, അതുപോലെ തന്നെ കോളിഫ്ലവർ ആണെങ്കിൽ അതിൻ്റെ കേർഡ് റെഡി ആയിരിക്കും. അപ്പോൾ അത് കറക്റ്റാകുന്ന സമയത്ത് കൃത്യമായ തണുപ്പ് ഉണ്ടാകുക എന്നുള്ളതാണ് വളരെ പ്രധാനം. അപ്പോൾ പല ആൾക്കാരും പറയാറുണ്ട്, ഞങ്ങൾ കൃഷി ചെയ്യുന്നു പക്ഷെ വളരെ നന്നായി വളരും, പക്ഷെ അവസാനം എത്തുമ്പോൾ ഇതുപോലെ ബോൾട്ടിങ് പോലെ പൊട്ടി വിരിഞ്ഞു പോവുകയോ, അഥവാ ഇത് ഈ പറഞ്ഞ ക്യാബേജിനകത്തൊക്കെ ആണെങ്കിൽ ആ ബഡ് ഫോം ചെയ്യാതിരിക്കുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം ഈ സമയം പാലിക്കുക എന്നുള്ളത്, സമയക്ലിപ്തത വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ വളരെ ഉയർന്ന താപനില എന്ത് തന്നെയാണെങ്കിലും ഈ വിളകൾക്ക് വളരെ പ്രയാസം തന്നെയാണ്. ഇത് ഉയർന്ന താപനില താങ്ങും എന്ന് പറഞ്ഞ് കിട്ടുന്ന വിത്തുകൾ പോലും, ഇനങ്ങൾ പോലും ഒരു പക്ഷേ ചിലപ്പോൾ താപനിലയിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ 1-2 ഡിഗ്രി സെൽഷ്യസ് വ്യത്യാസം വന്നാൽ പോലും കൃഷിയിലത് പ്രതികൂലമായിട്ട് ബാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് വ്യാവസായികാടിസ്ഥാനത്തിൽ അത് കൃഷി ചെയ്യാനായിട്ട് സാധിക്കില്ല. നമുക്കൊരു പരിശ്രമം എന്നുള്ള നിലയിലോ, നമ്മുടെ വീട്ടിൽ വിഷരഹിതമായ പച്ചക്കറികൾ ഉണ്ടാക്കി നമുക്ക് ഉപയോഗിക്കാമെന്നുള്ള നിലയിലോ ഒക്കെയാണ് ഇത് നമ്മൾ അതിനടുത്തൊരു സമീപനം എടുക്കേണ്ടത്. ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഉപയോഗിക്കുന്ന പച്ചക്കറികളുടെ അളവാണ്. അപ്പോൾ ഇന്ത്യ മൊത്തമുള്ള ശരാശരി എടുത്ത് നോക്കിയാൽ ഏകദേശം 210 മുതൽ 230 ഗ്രാം വരെ പച്ചക്കറികളാണ് ഒരു മനുഷ്യൻ കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ WHO സ്റ്റാൻഡേർഡ്സ്, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്ന സ്റ്റാൻഡേർഡ് വെച്ച് നോക്കുകയാണെങ്കിൽ, നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ട പച്ചക്കറികൾ, നമ്മുടെ ഇവിടെയുള്ള എത്നിക് വെജിറ്റബിൾസ്, നമ്മളിവിടെ സ്ഥിരമായിട്ട് കഴിക്കുന്ന പച്ചക്കറികൾ കൂടാതെ നമ്മുടെ സ്ഥിരമായ ഭക്ഷണത്തിൽ ക്യാരറ്റ്, ക്യാബേജ് പോലുള്ള, കോളിഫ്ലവർ പോലുള്ള ഈ പറഞ്ഞ വിളകളും ഉപയോഗിക്കണം. ഈ പറഞ്ഞ പച്ചക്കറികളും കൂടി ഉപയോഗിക്കണം. എന്നാൽ
നമുക്ക് ആവശ്യമായ 300 ഗ്രാം മുതൽ 320 ഗ്രാം വരെയുള്ള പച്ചക്കറി എന്ന് പറയുന്ന ഒരു ഘടകം നമ്മുടെ ഡയറ്റിലെ ഭക്ഷണത്തിലെ ഒരു ഘടകം നമുക്ക് കൃത്യമായിട്ട് കിട്ടുകയാണ്. അല്ല എങ്കിൽ നമ്മൾ പലപ്പോഴും നമ്മൾ സ്റ്റാർച്ചൊക്കെ വളരെ കൂടുന്ന തരത്തിലുള്ള പച്ചക്കറികൾ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതല്ല യഥാർത്ഥത്തിൽ പച്ചക്കറികളിലുള്ള ധാതുക്കളും അതിനകത്തുള്ള ഡയറ്ററി ഫൈബർ ഇത് വളരെ കൃത്യമായിട്ട് നമുക്ക് കിട്ടണം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ഈ കണക്കും എന്തൊക്കെ ഉപയോഗിക്കണം എന്നും ഉള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇപ്പോൾ ഗ്രീൻ ബീസ് പ്രോട്ടീൻ വളരെ കൂടിയ പച്ചക്കറിയാണ്. അതോടൊപ്പം തന്നെ അതിനകത്ത് ഡയറ്ററി ഫൈബറും ഉണ്ട്. അതും ശീതകാല പച്ചക്കറിയാണ്, നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മളിവിടെ സമയപരിമിതി കൊണ്ടും ഇതിൻ്റെ അവെയർനെസ് ക്രിയേഷൻ എന്നുള്ള നിലയിൽ ഒരു അവബോധം സൃഷ്ടിക്കുക എന്നുള്ള നിലയിൽ വളരെ കുറച്ച് ചെയ്യാൻ പറ്റുന്ന പച്ചക്കറികൾ മാത്രമാണ് നമ്മളിപ്പോൾ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ തണൽ നൽകി അങ്ങനെ കൃഷി ചെയ്യാമോ എന്ന് ചോദിക്കുന്ന പലരുമുണ്ട്. അപ്പോൾ തണൽ നൽകി ഒരു പരിധിവരെയേ നമ്മൾ സഹായിക്കാം, പക്ഷേ നമുക്ക് കിട്ടുന്ന വിളവ് വളരെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു 500 മുതൽ 1 കിലോ വരെ സൈസുള്ള ക്യാബേജ് ആണെങ്കിൽ നമുക്ക് തണൽ നൽകി ചെയ്യുമ്പോൾ നമുക്ക് ഒരുപക്ഷെ കിട്ടുന്നത് അതിലും താഴെയായിരിക്കും. 200 ഗ്രാം 300 ഗ്രാം ഒക്കെയുള്ള സൈസിലുള്ള ക്യാബേജ് അല്ലെങ്കിൽ കോളിഫ്ലവർ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം റെയിൻ ഷെൽട്ടറുകൾ, അതായത് മഴ സംരക്ഷണികൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. കൃഷി വകുപ്പിന് അതിൻ്റെതായ പദ്ധതിയുണ്ട്. ഏകദേശം 75% സഹായധനത്തോടുകൂടി സബ്സിഡിയോടുകൂടി തന്നെ വളരെ യുദ്ധകാലാടിസ്ഥാനത്തിൽ കൃഷി വകുപ്പ് നടപ്പിലാക്കി വരുന്ന ഒരു പദ്ധതിയാണ് മഴവറ അഥവാ റെയിൻ ഷെൽട്ടറുകൾ. അപ്പോൾ ഈ റെയിൻ ഷെൽട്ടറുകൾക്കകത്ത് ചെയ്യുന്നതാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ അഭികാമ്യം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും ഇതിൻ്റെ വിജയസാധ്യത കൂടുന്നതായി കണ്ടിട്ടുള്ളത് ഈ പറഞ്ഞ മഴമറയ്ക്കകത്ത് ചെയ്യുമ്പോൾ, കൃഷി ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഈ കാലാവസ്ഥയെ സംബന്ധിച്ച് ഇതിനകത്ത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. ഇനി നമുക്ക് കുറച്ച് പ്രധാനപ്പെട്ട ശീതകാല വിളകൾ നോക്കാം. ഈ വിളകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ കുറച്ചെണ്ണമാണ് നമ്മുടെ കൈവശത്തിലുള്ളത്. അത് എങ്ങനെയാണെന്നുള്ളത് എൻ്റെ അതിൻ്റെ ഒരു സാങ്കേതികത്വം എന്ത് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. അപ്പോൾ അത് ആദ്യം നാം പരിചയപ്പെടുന്നത് ശതാവരി എന്ന് പറയുന്ന ഒരു ഇതാണ്, അതായത് അസ്പരാഗസ്. ഇതൊന്ന് ഞാൻ മനഃപൂർവ്വം തന്നെ നമ്മുടെ മുമ്പിൽ ഇട്ടതാണ്. അതായത് ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു ശീതകാല പച്ചക്കറി വിള നമുക്ക് ഉപയോഗത്തിൽ ഇല്ലാത്തത്, എന്നാൽ വളരെയേറെ മനുഷ്യ ശരീരത്തിന് ആവശ്യമായ പല ഹോർമോണുകളുടെയും പ്രവർത്തനങ്ങളൊക്കെ ശരിയാക്കി എടുക്കുന്നതിന് കഴിവുള്ള ഒരു ഔഷധത്തിൻ്റെ ഗുണം കൂടിയുള്ള ഒരു പച്ചക്കറിയാണിത്. യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ, അതായത് എല്ലാ സ്ഥലത്തും ഇത് വളരെയധികം കൂടുതലായിട്ട് വളരെ ഹൈ വാല്യൂ, അതായത് കൂടുതൽ പൈസ നൽകുന്ന തരത്തിൽ കിട്ടുന്ന കൃഷി ചെയ്യാൻ സാധിക്കുന്ന ഒരു പച്ചക്കറിയാണ് നമ്മുടെ ഈ ശതാവരി അഥവാ അസ്പരാഗസ് എന്ന് പറയുന്നത്, എഡിബിൾ അസ്പരാഗസ്. ഇതിന് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതിന് പുറത്തുള്ള ഗവേഷണങ്ങളും വളരെ വലുതാണ്. പക്ഷെ നമ്മുടെ ഇവിടെ ഇതിന് കൂടുതൽ പ്രചാരം ലഭിച്ചിട്ടില്ല. അപ്പോൾ രണ്ട് കാര്യങ്ങൾ എനിക്ക് ഇതിനകത്ത് പറയാനുണ്ട്. ഒന്ന്, ഇതിന് കൂടുതൽ വില കിട്ടും എന്ന് പറഞ്ഞ് ആഭ്യന്തര വിപണി കണക്കാക്കി കൃഷി ചെയ്യാനായിട്ട് മുതിരരുത്. രണ്ട്, നമ്മുടെ ഇവിടെ ഇതിനുള്ള ഉപയോഗം വർദ്ധിപ്പിക്കാനായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ കൂടുതൽ ശക്തിപ്പെടുത്തണം. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇത് ഉപയോഗിക്കുകയും വേണം, അതോടൊപ്പം നമുക്ക് ആവശ്യമുള്ളവ കൃഷി ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ സൂപ്പ് പോലുള്ള ഇത്, അതുപോലെ തന്നെ അസ്പരാഗസ് ഫ്രൈസ്, അങ്ങനെ ഒരുപാട് വളരെയധികം ഈ പറഞ്ഞ ഡിഷസ് ഇതിനകത്ത് കൂടുതലാണ്. ഇപ്പോൾ ചൈനീസ് ക്യുസൈൻസിനൊക്കെ ഒരുപാട് കൂടുതൽ ഈ അസ്പരാഗസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇതിനെ കുറച്ച് ഇനങ്ങൾ നമ്മളൊന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇത് വാങ്ങിക്കാൻ കിട്ടും നമുക്ക് ഇന്ത്യയിലും അവൈലബിൾ ആയിട്ടുള്ള ഇനങ്ങൾ തന്നെയാണ്. ഒന്ന് ജേഴ്സി സീരീസ്, ജേഴ്സി സീരീസ് അമേരിക്കൻ ആണ്, അതിവിടെ വാങ്ങിക്കാൻ കിട്ടും. അതിനകത്ത് പലതും ഉണ്ട്. ജേഴ്സി ഹൈബ്രിഡ് സീരീസ് ഉണ്ട്, നോർമൽ സീരീസും ഉണ്ട്, ഓപ്പൺ പോളിനേറ്റഡ് വെറൈറ്റീസ്, അതായത് സാധാരണഗതിയിലുള്ളവയും ഈ അസ്പരാഗസിൻ്റെ കൂട്ടത്തിലുണ്ട്. പിന്നെ പേർപ്പിൾ പാഷൻ എന്ന് പറഞ്ഞിട്ട് അതിനൊരു പേർപ്പിൾ ടിഞ്ചുള്ള, അതിൻ്റെ പുറത്ത് പേർപ്പിൾ കളറേഷനുള്ള, വയൽ കളറേഷനുള്ള ഒരു തരം ഇനവുമുണ്ട്. പിന്നെ മേറി വാഷിങ്ടൺ എന്ന് പറഞ്ഞാൽ കൂടുതൽ ആൾക്കാർ കൂടുതൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഒരു ഇനവുമുണ്ട്. അപ്പോൾ ഇതത്രയും മൂന്നും ഇതിൻ്റെ ഇനങ്ങളായിട്ട് നാം മനസ്സിലാക്കുക. ഇത് നമ്മൾ ഈ പറഞ്ഞതുപോലെ ശീതകാല വിളയാണ്. പക്ഷേ ഈ ശതാവരിയുടെ കൃഷി എന്ന് പറയുന്നത് ഏകദേശം 30 വർഷത്തോളം ഒരേപോലെ നമുക്ക് നിർത്താനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വ്യാവസായിക ഉൽപ്പന്നം. ഈ മുളച്ച് വരുന്ന ഷൂട്ടുകൾ, അതായത് ഷൂട്ടപ്പ് ചെയ്യുന്ന ഈ തണ്ടുകൾ മുറിച്ചെടുത്ത് ഇതെയാണ് നമ്മൾ വിപണനം ചെയ്യുന്നത്. വളരെയധികം വിലയുള്ള ഈ നമ്മൾ വളരെ റെഗുലറായിട്ട് യൂറോപ്യൻ ഇതിനകത്തൊക്കെ ഉപയോഗിക്കുന്ന ഒരു പച്ചക്കറിയാണ് ഈ പറഞ്ഞ അസ്പരാഗസ്. അപ്പോൾ ഇതിൻ്റെ വ്യാവസായിക ഉൽപ്പന്നം ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ കെട്ടുകളാക്കിയാണത് വിപണിയിൽ എത്തിക്കുക. അപ്പോൾ ഈ ഇതിൻ്റെ കൃഷി രീതി എന്ന് പറയുന്നത് വിത്തുകൾ ഉപയോഗിച്ച് തന്നെയാണ് കൃഷി ചെയ്യുക.
അപ്പൊ ഇത് ഒരു ഏകലിംഗ വിളയാണ്. അതായത് ആൺ ചെടികൾ വേറെ ആയിരിക്കും, പെൺ ചെടികൾ വേറെ ആയിരിക്കും. അപ്പൊ ഇതിൽ കിട്ടുന്ന വിത്തുകളും അങ്ങനെ തരംതിരിച്ചാണ് വരിക. ഈ പറഞ്ഞ ആൺ ചെടികൾ മാത്രം അപ്പൊ നടാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ, കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അത് ഈ ആൺ ചെടികളാണ് പെൺചെടികളെക്കാളും നടാനായിട്ട് നല്ലത്. ഒന്ന്, വളരെ കനമുള്ള ഇത്തരത്തിലുള്ള ഷൂട്ടുകൾ അതിനകത്ത് ഉണ്ടാവും. നേരത്തെ ഞാൻ കാണിച്ചതുപോലത്തെ വ്യാവസായിക ഉൽപ്പന്നം അതിൽ നിന്ന് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. രണ്ട്, പെൺചെടികളെക്കാളും കൂടുതൽ ആയുർദൈർഘ്യം കൂടുതൽ ഈ ആൺചെടികൾക്കാണ്. അടുത്ത് ഈ രണ്ട് കാര്യങ്ങളാണ്, ഇത് ഈ ആൺചെടികളാണ് കൂടുതൽ പെൺചെടികളെക്കാളും ഉൽപ്പന്നത്തിന് നല്ലത് എന്നുള്ളതാണ്. അടുത്ത് വിത്തുൽപാദനത്തിലും മറ്റ് കാര്യങ്ങളിലും സാങ്കേതികത്വത്തിലും മാത്രമാണ് നമ്മൾ പെൺചെടികളെയും ഇതിനോടൊപ്പം ഉപയോഗിക്കുക. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് 30 വർഷത്തോളം ഒരേപോലെ കൃഷി ചെയ്ത് കൊണ്ടുപോകാൻ, സീസൺ വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ വിളയാണ് ഈ പറഞ്ഞ എസ്പരാഗസ് എന്നുള്ളത്. ഇതിനെ ആദ്യം പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഈ ചെടി ഇതിൻ്റെ വിത്തുകളാണ് നടാനായിട്ട് ഉപയോഗിക്കുക. നമുക്കൊരു ചെറിയ വീഡിയോ കാണുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ നമുക്കറിയാവുന്നതുപോലെ പ്രോട്രേകൾ എടുക്കുക, അതിനകത്ത് മാധ്യമം നിറയ്ക്കുക. മാധ്യമം നിറച്ചതിന് ശേഷം ഈ തരത്തിൽ അതിനകത്ത് ചെറിയ ദ്വാരങ്ങൾ ഇടുക, ചെറിയ ഹോളുകൾ ഇടുക, ചെറിയ പിറ്റുകൾ എടുക്കുക, സീഡ് പിറ്റ്സ്. അതായത് സീഡ് അതിനകത്ത് ഇടാൻ വേണ്ടി മാത്രം. നമുക്കറിയാം വളരെ വളരെ ചെറിയ വളരെ വളരെ ചെറിയ കുഴികളാണ് അതിനകത്ത്. അപ്പൊ ഇതിനകത്ത് ഇടുന്ന വിത്തിന്റെ കടുക് മണിയോളം പോകുന്ന വിത്തുകളാണ്, വളരെ കുറച്ച് സൈസ് മാത്രമേ ഇതിനുണ്ടാവുള്ളൂ. അപ്പൊ ഈ ഈ ഈ പറഞ്ഞ നമ്മളെ പോർട്രേയിലെ മാധ്യമത്തിനകത്തേക്കുള്ള ഈ ഓരോ ഹോളുകൾക്കകത്തും ഓരോ കുഴികൾക്കകത്തും നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് ഈ പറഞ്ഞ വിത്തുകൾ നമ്മൾ അതിനകത്ത് പ്ലേസ് ചെയ്യുന്നു. അതിനുശേഷം അത് മൂടുന്നു, നനയ്ക്കുന്നു. നമ്മൾ ഈ പറഞ്ഞ നേരത്തെ നമ്മൾ സാധാരണ നമ്മുടെ പോർട്രേ തൈകളൊക്കെ തയ്യാറാക്കുന്ന അതേ പ്രൊസീജിയർ തന്നെയാണ്, അതേ പ്രോട്ടോകോൾ തന്നെയാണ് നമ്മൾ ഇവിടെയും പാലിക്കുക. അപ്പൊ നമുക്കിതിനകത്ത് പ്രത്യേകമായിട്ട് കാണാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ വിത്ത് ഉപയോഗിച്ചാണ് ഇതിൻ്റെ വംശവർദ്ധനവ് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഈ ഈ തൈകൾ വളർന്നു വരും. അതെ, നനച്ചു കൊടുക്കണം നന്നായിട്ട്. ഈ പറഞ്ഞതുപോലെ നമ്മൾ ഈ ചകിരിച്ചോറ് ചേർന്ന മിശ്രിതം മുമ്പ് നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് കുറച്ച് കാലം കൂടുതൽ അതിനകത്ത് വെള്ളം ഈർപ്പം കൂടുതലായിട്ടുണ്ടാകും. അപ്പൊ ആരോഗ്യമുള്ള തൈ ഈ തൈകൾ നമുക്ക് കിട്ടും. നമുക്ക് ഒന്നുകൂടെ കാണാം, അതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊന്നും കൂടി അമർത്തിയ മാധ്യമം കൃത്യമാക്കുന്നു. ഏകദേശം കുറച്ചുകൂടി കഴിയുമ്പോൾ, ഏകദേശം ഒരു 7-8 ദിവസം കഴിയുമ്പോൾ ഈ തൈകൾ പതുക്കെ മുളച്ചു തുടങ്ങും. നമുക്ക് മുളച്ചു തുടങ്ങുന്ന തൈകളെ നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അതെ, ഇത്തരത്തില് ഒരു ഏകദേശം 1 മാസം, അതായത് 12 ദിവസം മുതൽ 1 മാസത്തിനിടയിൽ ഏകദേശം ഈ തൈകളൊക്കെ മുളച്ചു തുടങ്ങും. അപ്പോൾ കുറച്ച് ജെർമിനേഷൻ പെർസെൻറ്റേജ് കുറവാണ്, എന്നാലും അത് മുളയ്ക്കും. അതിൻ്റെ ഏകദേശം 80%ത്തിനോടടുത്ത്, 75 മുതൽ 80% വരെ തൈകൾ എന്തായാലും ഇതിനകത്ത് മുളച്ചു കിട്ടും. എന്നിട്ട് നമ്മൾ ഈ പോട്രയിൽ നിന്ന് ഈ തൈകൾ നേരെ നമുക്കറിയാം നമ്മുടെ പ്ലഗ് പോലെ അതെല്ലാം റിമൂവ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിത് നമ്മുടെ എവിടെയാണോ ഉദ്ദേശിക്കുന്ന ആ സ്ഥലത്ത് നടാനായിട്ട് കൊണ്ടുപോകും. അപ്പോൾ ഇത് ഒന്നിൽ ചെടിച്ചട്ടിയിലേക്ക് മാറ്റി നടുക, അതല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് ഇങ്ങനെ ഇതാണ് അതിൻ്റെ ഉൽപ്പന്നം. വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഏറ്റവും ഇങ്ങേയറ്റത്ത് കാണുന്ന ഇപ്പോൾ മേരി വാഷിങ്ടൺ നടുക്ക് നമ്മൾ കണ്ടത്, ഇതുപോലെ പേർപ്പിൾ വെറൈറ്റീസ്, അത് നമുക്ക് ഏറ്റവും വലതുവശത്ത് കാണാനായിട്ടും സാധിക്കും. ഇതാണ് ഇതിൻ്റെ ഉൽപ്പന്നം. വിത്ത് ഇന്ത്യയിൽ അവൈലബിൾ ആണ്. ഇതിന് ഈ ഈ പറഞ്ഞ അതിന് അത്തരത്തിലുള്ള ഒരു വിത്താണ് ഞാനിപ്പോൾ ഇതിനകത്ത് കാണിച്ചിട്ടുള്ളത്. ഇതിന് ഏകദേശം 10 ഗ്രാം വിത്തിന് 270 രൂപ 280 രൂപയാണ്. വിത്ത് പല ഓൺലൈൻ സൈറ്റുകളിലും ഇത് ലഭ്യമാണ്. ഇത്തരത്തിലുള്ള വിത്തുകൾ എടുത്താലും നമുക്കിത് ചെയ്യാം. അതുപോലെ നമ്മുടെ വീട്ടിൽ ഗ്രോ ബാഗുകളിലോ ചെടിച്ചട്ടിയിലോ വളർത്തിയെടുക്കാം. എന്നിട്ട് ഈ വരുന്ന ഷൂട്ട് കട്ട് ചെയ്ത് നമ്മുടെ ഈ പറഞ്ഞ വിവിധ പാചക കലാപരിപാടികളൊക്കെ വഴി നമുക്കൊരു നല്ല ഡിഷും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിത് ഇതൊരു ഇത് കോൾഡ് സീസൺ വെജിറ്റബിൾസിൻ്റെ ഒരു കാറ്റഗറിയിലുള്ള സാധനമാണ്. ആരും അധികം കൂടുതൽ പറയാതിരുന്നൊരു സാധനം. അപ്പോൾ അതുകൊണ്ട് അതിനെ ഒന്ന് പരിചയപ്പെടുത്തുക. ഈ എസ്പരാഗസ് എന്ന് പറഞ്ഞ വിളയെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്തുക, അത് മാത്രമാണ് ഇതിനകത്ത് ഞാനിപ്പോൾ ചെയ്തത്. അപ്പോൾ ഇത് ഈ വളപ്രയോഗം ഇട്ടിരിക്കുന്നത് ഈ എസ്പരാഗസിൻ്റെ വളപ്രയോഗവും ചെടി നടുന്നതിനുള്ള അകലവും ഒക്കെ ഒന്ന് ഓർത്തു വെച്ചാൽ ഇത് മറ്റു വിളകൾക്കും ഏകദേശം ഒരേപോലെ തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് അത് പറഞ്ഞു പോകും. മറ്റു വിളകളുടെ കാര്യത്തിലെത്തുമ്പോൾ ഒരുപക്ഷെ ഞാനിത് ഒന്നുകൂടി ആവർത്തിച്ചെന്നിരിക്കില്ല.
അപ്പൊ ഇത് മനസ്സിലാക്കുക. ജൈവവളം ചെടി ഒന്നിന് ഏകദേശം 150 ഗ്രാം, അതായത് നമ്മളീ പറഞ്ഞ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകമോ അതുപോലെ കോഴിവളമോ നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാം. മറ്റു വളങ്ങൾ ചെയ്യുമ്പോൾ കുമ്മായ മണ്ണ് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ചെയ്യുക. അപ്പോൾ ഇതിൽ ഈ ശീതകാല പച്ചക്കറികൾ വിള, ഇത് പറഞ്ഞ ഈ എസ്പരാഗസിൻ്റെ ഇതിൻ്റെ കൂടെയാണ് ഞാൻ ഈ പറയുന്നതെങ്കിലും, എല്ലാ ശീതകാല വിളകൾക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കാൽസ്യം എന്ന് പറയുന്ന മൂലകം മണ്ണിലുണ്ടായിരിക്കണം, അത് ഉറപ്പാണ്. അത് ഈ തക്കാളി ആണെങ്കിൽ പോലും, നമ്മുടെ ട്രോപ്പിക്കൽ വെറൈറ്റി ആയ ഇനമായ തക്കാളിക്ക് പോലും കാൽസ്യം വളരെ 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 പ്രധാനപ്പെട്ടൊരു മൂലകമാണ്. മാത്രമല്ല കേരളത്തിലെ മണ്ണിൽ നിന്ന് ഈ കാൽസ്യവും മഗ്നീഷ്യവും ഒക്കെ ഈ അധികമായിട്ട് പെയ്യുന്ന മഴ കാരണം നഷ്ടപ്പെടുന്നുണ്ട്. അയണും അലുമിനിയം പോലുള്ള ധാതുക്കളുടെ അളവ് കൂടുന്നതുകൊണ്ടും ഈ ചെടികൾക്ക് ഇവ വലിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിലാകുന്നുണ്ട്. അപ്പോൾ ആ സമയം നമുക്കിത് മണ്ണ് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമ്മൾ ഈ കുമ്മായം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതൊരു വിദഗ്ധ ഉപദേശം നേടിയതിന് ശേഷം മാത്രമാണ് കുമ്മായം ഉപയോഗിക്കേണ്ടത്. അപ്പോൾ പലപ്പോഴും നമുക്ക് പറ്റുന്ന അബദ്ധം, കുമ്മായം നമ്മൾ വേണ്ടത്ര അളവിൽ ഉപയോഗിക്കാറില്ല. അണ്ടർ യൂട്ടിലൈസേഷൻ, അണ്ടർ ആപ്ലിക്കേഷൻ എന്ന് പറയും. നമുക്ക് ആവശ്യമുള്ള അളവിൽ കുറവ് മാത്രം ഉപയോഗിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ വളരെ വലിയ മണ്ണ് ശാസ്ത്രജ്ഞർ പറയുന്നത്, ഒരു കാരണവശാലും നിങ്ങൾ കുമ്മായം ഇടാൻ പറ്റിയില്ലെങ്കിൽ ഇടരുത്, ഇട്ടാൽ കൃത്യമായിട്ട് ഇടണം, അതിന് താഴെ ഇട്ടാൽ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരും. അതാണ് പലപ്പോഴും പല കൃഷി ശാസ്ത്രജ്ഞരും ഇതിനകത്ത് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതുകൊണ്ട് മണ്ണ് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ കുമ്മായം ചേർക്കണം. കാരണം കാൽസ്യം ഇല്ലാതെ ഈ പറഞ്ഞ ശീതകാല വിളകളൊന്നും തന്നെ നമുക്ക് യഥാർത്ഥത്തിൽ അതിൻ്റെ വളർച്ചയിൽ കൊണ്ടെത്തിക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ ഒരു വളം കൂടെ ഓർക്കുക, അത് 19-19-19 എന്നത്, അതായത് NPK. അതിനകത്ത് നമ്മുടെ നൈട്രജൻ ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, പൊട്ടാഷ്യം ഉണ്ട്, മൂന്നും തുല്യ അളവിൽ അടങ്ങിയിരിക്കുന്ന ഒരു വളം. അപ്പോൾ വെള്ളത്തിൽ അലിയുന്ന തരത്തിലുള്ള ഒരു വളം, ഇച്ചിരി വില കൂടുതലാണെങ്കിലും മറ്റ് ഹാസാർഡ്സ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത തരത്തിലുള്ള ഒരു വളം. അപ്പോൾ അത് നമ്മൾ ഓർക്കേണ്ടത് നേരത്തെ പറഞ്ഞ തടത്തിൻ്റെ അളവിൽ, അതായത് 100 മീറ്ററിന് 4.5 കിലോഗ്രാം ഈ ചെടിയുടെ വളർച്ചാകാലത്തിലാണ് അത് ഉപയോഗിക്കേണ്ടത്. 100 മീറ്ററിന് 4.5 കിലോഗ്രാം കൊടുക്കണം. അപ്പോൾ ഇതിനെ 2-3 പ്രാവശ്യമായിട്ട് തിരിക്കുകയാണെങ്കിൽ അതിനെ ഡിവൈഡ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ചെടിയുടെ വളർച്ചാകാലത്തിന് 3 തരം തിരിക്കുക. ഏറ്റവും കൂടുതൽ ഇലകൾ ഉണ്ടാകുന്ന സമയം, പൂക്കൾ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന, ഇപ്പോൾ ക്യാബേജിലാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഉൽപ്പന്നം ഉണ്ടാകാൻ തുടങ്ങുന്ന സമയം, അടുത്ത് അത് ഏകദേശം മെച്ചുവർ ആകുന്ന സമയത്തിന് മുൻപ്. അപ്പോൾ ഈ 3 കാലയളവിൽ ഇത് 3 വീതിച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മളിവിടെ പലരും ചോദിക്കാറുണ്ട് ഇത് എത്ര ദിവസം കഴിഞ്ഞ്, എത്ര ദിവസം എന്നുള്ളതല്ല പ്രധാനം. ഒരു പക്ഷേ തിരുവനന്തപുരത്ത് പാറശാല കൃഷി ചെയ്യുന്നതും ആലപ്പുഴയിൽ കൃഷി ചെയ്യുന്നതും തൃശ്ശൂർ കൃഷി ചെയ്യുന്നതും മലപ്പുറം കൃഷി ചെയ്യുന്നതും ഒക്കെ അതാത് മൈക്രോ ക്ലൈമറ്റ് അടിസ്ഥാനത്തിൽ 5-10 ദിവസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ ഓരോ സ്റ്റേജും മാറാറുണ്ട്. അപ്പോൾ ഇത് ചെടി ഒബ്സർവ് ചെയ്യുക, കാണുക, അതിനുശേഷം മാത്രം കൊടുക്കുക. ഏറ്റവും കൂടുതൽ ഇലയുള്ള സമയം, രണ്ടാമത് നമ്മുടെ വ്യാവസായിക ഉൽപ്പന്നം ഉണ്ടായി തുടങ്ങുന്ന സമയം, മൂന്നാമത്തത് അതിന് ഏകദേശം കായ 36 എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നതിന് തൊട്ട് മുന്നേ വരെ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് അസ്പരാഗസിൻ്റെ കീഴിലാണെങ്കിലും ഓർക്കേണ്ടത് ഈ വരുന്ന എല്ലാ ശീതകാല വിളകൾക്കും ഇതേ തരത്തിലുള്ള വളപ്രയോഗമാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ള. ഇനി ഇതിന് അസ്പരാഗസിനുള്ള 2 കീടങ്ങൾ മാത്രമേ ഉള്ളൂ. അതൊന്ന് ഈ ശതാവരി വണ്ട്, ഈ തണ്ട് തുരക്കുന്ന ഒരു തരം വണ്ടുണ്ട്. പിന്നെ പട്ടാളപ്പുഴുണ്ട്. നമ്മൾ കഴിക്കാനായിട്ട് വെച്ചിരിക്കുന്ന ഈ ഷൂട്ട് പട്ടാളപ്പുഴു വന്ന് കട്ട് ചെയ്ത് തിന്നുകൊണ്ടുപോകും. അത് തോട്ടം വൃത്തിയായി സൂക്ഷിക്കുക, നിങ്ങൾ കൃഷി ചെയ്യുന്ന സ്ഥലം വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഗ്രോ ബാഗ് ആണെങ്കിൽ അതിന് ചുറ്റുവട്ടത്ത് ഇതിനെ ക്ഷണിച്ചു വരുത്തുന്ന മറ്റ് ചെടികളുടെ അവശിഷ്ടങ്ങളൊന്നും ഇല്ലാതിരിക്കുക. അഥവാ കാണുകയാണെങ്കിൽ എടുത്ത് നശിപ്പിക്കുക. ഇനി കീടനാശിനി ഉപയോഗം വേണ്ട അവസരത്തിലാണെങ്കിൽ അത് നമ്മുടെ കൃഷി ഓഫീസറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. എന്ത് കീടനാശിനി എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളത് എൻ്റെ ഒരു അവതരണത്തിലും ഞാൻ പറയാറില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഓരോ കാര്യം എന്നുള്ളത് നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലം വളരെ വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. 2, ഇവ വരാതെ നോക്കുക. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ കുമ്മായം പോലുള്ള വസ്തുക്കൾ, ഇത് ഗ്രോ ബാഗിനാണെങ്കിൽ ഗ്രോ ബാഗിന് ചുറ്റും വിതറിയിടുന്നത്, ഗ്രോ ബാഗിനകത്തല്ല ഞാൻ പറഞ്ഞു, ഗ്രോ ബാഗ് ഇരിക്കുന്ന സ്ഥലത്തിന് ചുറ്റും വിതറിയിടുന്ന ഒരു പക്ഷേ ഇവയൊക്കെ അകറ്റി നിർത്തും. ഈ വണ്ട് തുളയ്ക്കുന്ന ഈ വണ്ട് വരാതിരിക്കണമെങ്കിൽ മറ്റ് കൃഷിയുടെ അവശിഷ്ടങ്ങളൊന്നും അവിടെ ഉണ്ടാകാതിരുന്നാൽ മാത്രം. അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടുന്നത് നമ്മുടെ പ്രധാനപ്പെട്ടതും ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അറിയാവുന്നതുമായ ക്യാബേജ് എന്ന വിളയാണ്. അപ്പോൾ ഈ ശീതകാല വിള പലപ്പോഴും പലതരത്തിലും നമ്മുടെ പല കാര്യങ്ങളിലും ഒക്കെ ഇവൻ കോൺട്രവേഴ്സീസ്, വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ചില ആൾക്കാർ പറയുന്നു ഇതിനകത്ത് വളരെയധികം ഹെവി മെറ്റലിൻ്റെ ടോക്സിസിറ്റി ഉണ്ട്, അത് നമ്മൾ ഉപയോഗിക്കരുത്, കിഡ്നി പോലുള്ള ഫെയിലേഴ്സിനൊക്കെ അത് പ്രയാസപ്പെടും. രണ്ട്, ഗോയിട്രോജൻസ് എന്ന് പറഞ്ഞ് ഗോയിട്രോ ഉണ്ടാക്കാവുന്ന ഘടകങ്ങളൊക്കെ ഇതിനകത്തുണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പം അങ്ങനെ പലരും ഇത് പുറത്തുനിന്നുള്ള ഇതാണെങ്കിലും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്നതാണെങ്കിൽ യഥാർത്ഥത്തിലുള്ള കൃഷിമുറകൾ പാലിക്കാത്തതുകൊണ്ട് ഇത് തുറന്നിരിക്കുന്ന സമയത്തൊക്കെ കീടനാശിനി അടിക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ഇലയ്ക്കകത്തേക്ക് കയറിപ്പോവുകയും അതിനുശേഷം ഇതിൻ്റെ മുകളം ഫോം ആയി വരുമ്പോൾ, അതിൻ്റെ ഈ ഹെഡ് ഫോം ചെയ്ത് വരുമ്പോൾ അതിനകത്തേക്ക് ഈ കീടനാശിനികളൊക്കെ ട്രാപ്ഡ് ആവുകയും ചെയ്യും, അതിനകത്ത് കുടുങ്ങിപ്പോവുകയും ചെയ്യും. അപ്പോൾ പിന്നെ അത് പുറത്തു പോകില്ല. അപ്പോൾ കൂടുതൽ പെസ്റ്റിസൈഡ് ഇതിനകത്ത് കൂടുതൽ ഒരുപക്ഷെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് പുറത്തുനിന്ന് വാങ്ങുമ്പോൾ. അപ്പോൾ ഇതിൽ ഒന്നാമത്തത് ഇത് ധാതുക്കളുടെ കലവറയാണ്. അപ്പോൾ ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ വ്യക്തമായ നല്ല സ്ഥലത്ത് കൃഷി ചെയ്തില്ല എങ്കിൽ ഈ പറഞ്ഞ ഹെവി മെറ്റൽസ് പോലുള്ളവ കൂടുതൽ അബ്സോർബ് ചെയ്തതിൻ്റെ ഇലകൾക്കിടയിൽ വയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. കഴിക്കേണ്ട എന്നല്ല, നല്ല സ്ഥലത്ത് നല്ല കൃഷിമുറകൾ കൊണ്ട് ഉൽപ്പാദിപ്പിച്ച് മാത്രം കഴിക്കാനായിട്ട് എടുക്കുക. ഗോയിട്രോജൻസിൻ്റെ കാര്യം, അത് പലതരത്തിലുള്ള കോൺട്രവേഴ്സീസ് ഇപ്പോഴും ഉണ്ട്. പക്ഷേ നിങ്ങൾ അയഡൈസ്ഡ് സോൾട്ട് ഉപയോഗിക്കുക, കുക്കിംഗ് കൃത്യമായിട്ട് ഇത് കുക്ക് ചെയ്ത് ഉപയോഗിക്കുക, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത്, സാലഡ് ആണെങ്കിൽ സ്വോട്ട് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഗോയിട്രോജൻസിൻ്റെ അളവ് കുറയുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സ്ഥിരീകരിക്കാത്ത എന്നാൽ പലപ്പോഴും വഴക്ക് കൂടുന്ന ഒരു സ്റ്റഡിയാണ്. അപ്പോൾ ക്യാബേജിന് അങ്ങനെ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ഒഴിച്ചു മാറ്റണമെന്നില്ല, ഒരു പക്ഷേ നമ്മുടെ കൃഷി രീതി അനുസരിച്ച് നമ്മൾ സെലക്ട് ചെയ്തിട്ട് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഞാൻ ഈ കാണിച്ച പിക്ചർ കാണുമ്പോൾ തന്നെ അറിയാം, ഇങ്ങനെ ഒരു കുമ്പിള് പോലെ നിൽക്കുന്നത് കൊണ്ട് അടിക്കുന്ന ചിലപ്പോൾ ഈ പറഞ്ഞ 6-7 പ്രാവശ്യമൊക്കെ ഇതിൻ്റെ 7-8 പ്രാവശ്യം വരെയൊക്കെ ഇതിൻ്റെ വളർച്ചാ കാലഘട്ടത്തിൽ മറ്റ് കർഷകർ ഇതിനകത്ത് മരുന്നടിക്കുന്നുണ്ടെന്നുള്ളതാണ് അറിവ്. അപ്പോൾ ഇതിനകത്തേക്ക് ട്രാപ്പ് ചെയ്ത് തുടങ്ങാനുള്ള സാധ്യതയുണ്ട് ഇങ്ങനെ ഒരു കുമ്പിളായിട്ടിരിക്കുന്ന സമയത്ത്. പക്ഷേ അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെ അതിൻ്റെ കൃഷി രീതി പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ്, പഠിക്കുക എന്നുള്ളതും പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിൽ ഇതിൻ്റെ പോഷക ഘടകങ്ങൾ കുറച്ച് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇതിനകത്ത് വളരെ മിതമായിട്ടൊരു നിരക്കിൽ എന്തായാലും ഇതിനകത്ത് പോഷകങ്ങളുണ്ട്. കൂടുതൽ ധാതുക്കൾ തക്കാളിയേക്കാളും കൂടുതലുണ്ട്. പിന്നെ വൈറ്റമിൻ A, C എന്നിവ ഇതിനകത്ത് കൂടുതലായിട്ടുണ്ട്. പിന്നെ ഭക്ഷ്യയോഗ്യമായി നാരുകളുടെ ബാഹുല്യം, അതുകൊണ്ടായിരിക്കണം ഇതിനെ ഒരുപക്ഷെ സാലഡിൻ്റെ രൂപത്തിലൊക്കെ നമ്മൾ കഴിക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ എന്തുകൊണ്ടും നമ്മുടെ ഭക്ഷണത്തിൽ പച്ചക്കറികളുടെ കുറവ് നികത്താൻ കഴിയുന്ന ഒരു പച്ചക്കറി വിളയാണ് ഈ ക്യാബേജ്. കുറഞ്ഞ ചിലവിൽ നമുക്ക് ഉൽപ്പാദിപ്പിക്കാനും സാധിക്കും. ഇപ്പോൾ ഇതിനെക്കുറിച്ച് നല്ല ഇനങ്ങളുണ്ട്. അപ്പോൾ അത് ഓർക്കേണ്ടത്, ഒന്ന്, നമ്മുടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഗ്രികൾച്ചർ റിസർച്ച് പുറത്തിറക്കിയ IHR പുറത്തിറക്കിയ ഒരു സാധനമാണ്, അത് പൂസ അഗേറ്റി എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഡൽഹിയിൽ നിന്ന് ഏത് വെറൈറ്റി ഇറങ്ങിയാലും പൂസ എന്ന പേരാണ്, പൂസ അഗേറ്റി. അത് നമ്മുടെ ഈ ട്രോപ്പിക്കൽ, അതായത് ചൂട് കൂടിയ സ്ഥലങ്ങളിൽ കൃഷി ചെയ്യാൻ യോഗ്യമാണ് എന്നാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രം ഇറക്കിയ വിളയാണ് പൂസ അഗേറ്റി. പിന്നെ ഡ്രം ഹെഡ് ഒരു ട്രഡീഷണൽ വെറൈറ്റിയാണ്, ഒരു സബ് ട്രോപ്പിക്കൽ ക്ലൈമറ്റിലൊക്കെ നന്നായിട്ട് വളരും. പ്രൈഡ് ഓഫ് ഇന്ത്യ, അതും ഇന്ത്യയുടെ തന്നെ ഡെവലപ്പ് ചെയ്ത ഒരു വെറൈറ്റിയാണ്. ക്ലാസിക് വെറൈറ്റി എന്ന് പറയുന്നത് ഗോൾഡൻ ഏക്കറാണ്, അത് ഏത് എവിടെ പോയാലും കാണാൻ പറ്റും. ഗോൾഡൻ ഏക്കർ എന്ന് പറയുന്ന വെറൈറ്റി ക്യാബേജിൻ്റെ പഴയ തന്നെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് യോജിച്ചത് പൂസ ഗേറ്റിയോ പ്രൈഡ് ഓഫ് ഇന്ത്യയോ അങ്ങനത്തെ ഏതെങ്കിലും പച്ചക്കറികളായിരിക്കും നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് നടീൽ? അപ്പോൾ നേരത്തെ പറഞ്ഞു, ഞാൻ ഒക്ടോബർ 15 സമയം ഇപ്പോഴും മറക്കരുത്. അപ്പോൾ ആ സമയത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പറിച്ച് നടിയിൽ നടത്തുക. അപ്പോൾ പ്രോട്രേകളിൽ വളർത്തിയിട്ട് എടുക്കുക. പ്രോട്രേ നമ്മൾ നേരത്തെ കണ്ടു എങ്ങനെയാണ് ശതാവരിയുടെ തൈ ഉൽപ്പാദിപ്പിച്ച്, അതേപോലെ തന്നെ എടുക്കുക. അപ്പം നടുമ്പോൾ ഈ ചെടികൾ തമ്മിൽ 1.5 അടി 45 സെൻറ്റിമീറ്ററും വരികൾ തമ്മിൽ 2.5 അടി അതായത് 75 സെൻറ്റിമീറ്ററും ഇതുണ്ടായിരിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള വരികൾ ആണ് ഓർക്കേണ്ടത്. ഇതിൻ്റെ 100 മീറ്ററിനാണ് ഞാൻ നേരത്തെ പറഞ്ഞ വളപ്രയോഗം നടത്തേണ്ടത്. അപ്പോൾ ഈ കോളിഫ്ലവറിൻ്റെ നമ്മുടെ ഇവിടുത്തെ വിളവെടുപ്പ് കാലയളവെന്ന് പറഞ്ഞാൽ 82 മുതൽ 110 ദിവസം വരെയാണ്. സാധാരണ ഇതിൻ്റെ ഗ്രോയിങ് ബെൽറ്റുകളിലുള്ളത് വിളവെടുപ്പ് കാലയളവെന്ന് പറയുന്നത് മാക്സിമം 90 ദിവസമാണ്. അപ്പോൾ 82 ദിവസം 90 ദിവസം 80 ദിവസം 90 ദിവസത്തിനിടയിൽ അതിൽ വിളവെടുപ്പ്. അപ്പോൾ നമ്മൾ ഓർക്കണം, ഒരു സ്ഥലത്തുനിന്ന് കൂടുതൽ കാലം കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വിളയാണ് ഈ ക്യാബേജ്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ നോർത്ത് ഇന്ത്യയിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ കൂടുതൽ കൂടുതൽ ആൾക്കാർ ഈ പറഞ്ഞ ശീതകാല വിളകൾ കൃഷി ചെയ്യുന്നത്. ഡ്യൂറേഷൻ വളരെ ഷോർട്ടാണ്, പൂക്കുന്നത് വരെ നിൽത്തേണ്ട കാര്യമില്ല, അതിനു മുമ്പ് തന്നെ നമുക്ക് ഇത് എടുക്കാൻ പറ്റും. അപ്പോൾ അത് ഓർക്കുക. ഇനി ഇതിൽ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ട സസ്യ സംരക്ഷണ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ക്യാബേജ് ഞാൻ നേരത്തെ പറഞ്ഞു വളരെ നല്ലൊരു ഇലക്കറി ആയതുകൊണ്ടും ഇതിൻ്റെ ഇല വളരെ സ്വാദിഷ്ടമായതുകൊണ്ടും പുഴുക്കൾക്ക് ഇത് വളരെ ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മളെപ്പോൾ വെച്ചാലും നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട കാലാവസ്ഥയിലെ മാറ്റം കൊണ്ട്, പ്രത്യേകിച്ചും ഹ്യൂമിഡിറ്റിയിലതുകൊണ്ട് ഈ എല്ലാ പ്രാണികളും ഇതിനകത്ത് വന്ന് ഇങ്ങനെ തിന്ന് ഇത് അരിപ്പയാക്കി കൊണ്ടുപോകും. അപ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾ ഇതുപോലെ തന്നെ അരിപ്പയാക്കി മാറ്റിക്കൊണ്ടുപോകും.
അപ്പൊ ഇത് നമുക്ക് നിയന്ത്രിക്കാനായിട്ട് ഏറ്റവും പറ്റിയത് വിളക്ക് കെണികൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പൊ കൃഷിക്ക് മുൻപ് തന്നെ അവിടെയുള്ള ഈ പ്രായപൂർത്തിയായ കീടങ്ങളെ മുഴുവൻ ആകർഷിച്ച് നശിപ്പിക്കുക എന്നുള്ളതാണ്. വിളക്ക് കെണി വളരെ സിമ്പിളാണ്, എല്ലാവർക്കും അറിയാം. ഏതാ ഒന്നുകിൽ പന്തം കത്തിച്ച് വിളക്ക് കെണി ഉണ്ടാക്കുക, അത് ഏകദേശം സൂര്യാസ്തമനം മുതൽ അരമണിക്കൂർ നേരം, മുക്കാൽ മണിക്കൂർ നേരം കത്തിച്ച് വെക്കുക. അതിൻ്റെ താഴെ എന്തെങ്കിലും സോപ്പ് വെള്ളമോ അങ്ങനെ എന്തെങ്കിലും നിറച്ച് വെക്കുകയാണെങ്കിൽ അതിനകത്ത് വന്ന് വീണ് ചത്തു വയ്ക്കുള്ളൂ. അപ്പോൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് പുഴുക്കളെ കൊല്ലുന്നതിനേക്കാളും എളുപ്പമാണ് അവ ഈ പുഴുക്കളെ ഇടുന്ന പ്രാണികളെ കൊല്ലുന്നത്, പ്രായപൂർത്തിയായ പ്രാണികളെ കൊല്ലുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് പ്രാണികളെ കാണാം. ഇത് ക്യാബേജിൻ്റെ ലീഫ് പെപ്പർ അഥവാ ക്യാബേജിൻ്റെ ഇല തിന്നതിന് ശേഷം അതിൻ്റെ പുറത്ത് ഇങ്ങനെ വല പോലെ കൂട് കെട്ടി വെക്കുന്നതാണ്. അപ്പം അതിനകത്തൊരു ശലഭത്തിനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ശലഭത്തിനാണ് നമ്മൾ ആകർഷിച്ച് നശിപ്പിക്കേണ്ടത്. എങ്ങനെയാണ് ഈ ശലഭങ്ങൾ ആകർഷിക്കുക? ശലഭങ്ങൾ എന്താണേലും വെളിച്ചം കൊടുത്തു കഴിഞ്ഞാൽ ആകർഷിക്കപ്പെടും. അപ്പോൾ കൃഷി തുടങ്ങുന്നതിന് മുൻപ്, ഫീൽഡിൽ കൊണ്ട് നടന്നതിന് മുമ്പ് ആദ്യം ഇത്തരത്തിലുള്ള പ്രാണികളെ അവിടെ ആകർഷിച്ച് നശിപ്പിക്കുക. പിന്നെ ഇത് തുടങ്ങി വരുന്ന സമയത്ത് ഏകദേശം ഇതിൻ്റെ മുകളം ആയതിനു ശേഷം നമുക്ക് മരുന്നടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞ തത്വങ്ങളിൽ നമ്മൾ പുറകോട്ട് പോകേണ്ടി വരും. പക്ഷെ ആദ്യം അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വളരെ സേഫ് ആയിട്ടുള്ള പല കീടനാശിനികളുമുണ്ട്. അത് നിങ്ങളുടെ കൃഷി ഓഫീസറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. അതിൽ ഏറ്റവും പ്രധാനം നേരത്തെ തന്നെ ഇത് വരാതിരിക്കാൻ നോക്കുകയാണ്. വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഇതിനെ പിടിച്ച് ട്രാപ്പ് ചെയ്ത് നശിപ്പിക്കുക. അടുത്തത് ക്യാബേജ് ബട്ടർഫ്ലൈയാണ്. ഇത്തരത്തിലുള്ള ഈ ബട്ടർഫ്ലൈയുടെ അടുത്ത ബന്ധുക്കളെയൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതിനെയും കാണാനായിട്ട് നമുക്ക് സാധിക്കും നമ്മുടെ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം ഇവയുടെ മുട്ടകളെ കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ എവിടെയെങ്കിലും ഇത്തരത്തിൽ നമ്മൾ കൃഷി ചെയ്യാൻ പോകുന്ന സ്ഥലത്ത്, അങ്ങനെ അത്ര എളുപ്പമല്ല ആ പരിപാടിയെങ്കിലും, ഒന്ന് അരിച്ചു പെറുക്കി നോക്കിക്കഴിഞ്ഞാൽ ഇതും കിട്ടും. പക്ഷെ നേരത്തെ കണ്ട അഥവാ നേരത്തെ കണ്ട ശലഭം ഈ പറഞ്ഞ നമ്മുടെ വെളിച്ചത്തിൽ ആകർഷിക്കപ്പെടുന്നെങ്കിൽ ഇത് അങ്ങത്തരത്തിൽ വെളിച്ചത്തിൽ ആകർഷിക്കപ്പെടുന്ന ഒരു പ്രാണിയല്ല. ഈ ശലഭത്തിനെ നമ്മൾ ഒന്നുകിൽ വലവീശി പിടിച്ച് കൊന്നുകളെ, അതാണ് നമ്മുടെ ഇവിടുത്തത്. പക്ഷെ വളരെ വലിയ കൃഷി സ്ഥലത്ത് അതൊക്കെ ആകുമ്പോൾ ഇതിന് എതിർ പ്രാണികളുണ്ട്. ഇവയ്ക്ക് വേണ്ടിയിട്ടുള്ള എതിർ പ്രാണികളും ഇവയെ കൊന്നുകളയാനുള്ള ഫിറമോൺ ട്രാപ്പുകളുമുണ്ട്. അപ്പോൾ അവയെക്കുറിച്ച് നമുക്ക് കൂടുതൽ പിന്നീട് സംസാരിക്കാം. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യമുണ്ട്. അത് വ്യാവസായികാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവർക്കാണെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ എടുക്കാൻ പറ്റും. പിന്നെയുള്ളത് ഇലപ്പേനുകളാണ്. ഇവയും ഈ വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ മാത്രമാണ് എത്തുക. അപ്പോൾ ഇലപ്പേനുകളെ ഓടിക്കാൻ ഏറ്റവും പറ്റിയ സാധനം എന്ന് പറയുന്നത് നമ്മുടെ വേപ്പെണ്ണ വെളുത്തുള്ളി സോപ്പ് മിശ്രിതമാണ്. പക്ഷേ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം നമ്മളിത് വിളവെടുക്കുന്നതിന് ഏകദേശം ഒന്നൊന്നര മാസം മുൻപ് വരെ മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. സ്വാഭാവികമായും ഈ ഇലപ്പേനുകൾ, ഏഫിഡുകൾ എന്നറിയപ്പെടുന്ന ഈ ഇലപ്പേനുകൾ എങ്ങനെ പോയാലും ആ സമയത്തെ വരികയുള്ളൂ. പക്ഷെ അതിൻ്റെ സാന്ദ്രത വളരെ, നമ്മൾ അടിക്കുന്ന മരുന്നിൻ്റെ സാന്ദ്രതയൊക്കെ വളരെ കൃത്യമായിരിക്കണം. അല്ല എങ്കിൽ ഈ ഇലകൾക്ക് കയ്പ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും ശ്രദ്ധിക്കുക. അടുത്തത് ഈ പറഞ്ഞ വേരുതീനി പുഴുക്കളാണ്. വേരുതീനി പുഴുക്കളെ ഒഴിവാക്കാനുള്ള ഏക മാർഗം നമ്മൾ കൃഷി ചെയ്യുന്ന മാധ്യമം ഏതാണോ അതിനകത്ത് കുറച്ച് ഉമി കൂടെ ചേർത്ത് കൃഷി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മരപ്പൊടിയോ ഉമിയോ, ഇത് കൂടിപ്പോകരുത്. കൂടിപ്പോയി കഴിഞ്ഞാൽ സസ്യത്തിന് കിട്ടുന്ന പോഷകങ്ങളുടെ അളവ് കുറയും. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായും ഈ പറഞ്ഞ പുഴുക്കളുടെ വളർച്ച കുറയും. അപ്പോൾ വേരുതീനി പുഴുക്കളെ നമുക്ക് അങ്ങനെ നടത്താം. അതാണ് വേരുതീനി പുഴുക്കൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വാടിപ്പോയതുപോലെ ഇങ്ങനെയാണ് നമുക്ക് തോന്നുക. അപ്പോൾ നമ്മൾ ഈ ഇതിനകത്ത് നമ്മുടെ കൃഷിയിൽ നമ്മൾ പെട്ടെന്ന് വിചാരിക്കുക ഇതെന്തെങ്കിലും കുമിളോ ബാക്ടീരിയോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുള്ള വാട്ടം കൊണ്ട് സംഭവിച്ചതായിരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രാണികളെക്കുറിച്ച് ഞാൻ കൂടുതൽ ഈ ക്യാബേജിൻ്റെ കാര്യത്തിൽ പറയുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ, ഇനി വരുന്ന എല്ലാ വിളകൾക്ക് വരെ എല്ലാവരും കോമൺ ശത്രുക്കൾ തന്നെയാണ്. ഇപ്പോൾ കോളിഫ്ലവർ ആണെങ്കിലും മറ്റേത് വിളകളാണെങ്കിലും ഇവരൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവരെ ഒരെണ്ണത്തിൻ്റെ കാര്യത്തിൽ മനസ്സിലാക്കിയിരിക്കുക, ഇത് അവിടെ മാത്രമല്ല മറ്റൊരു സ്ഥലത്തും വീണ്ടും വരും. അപ്പോൾ ഇത് ഇലപ്പേനുകളാണ്. ഇതും നേരത്തെ ഞാൻ കാണിച്ചതുപോലെ ഇല നശിപ്പിക്കുന്ന ഇലപ്പേനുകളാണ്. ഇതും കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇലപ്പേനുകൾ ഉണ്ടെങ്കിൽ അവ ഇരിക്കുന്ന ഇലകളുടെ ഭാഗം അപ്പോഴേ എടുത്ത് വെള്ളത്തിലിട്ട് 24 മണിക്കൂർ വെച്ച് നശിപ്പിക്കുക. അതല്ലാത്ത പക്ഷം, അത്തരത്തിൽ കൂടുതൽ നമുക്കിത് സാധിക്കുന്നില്ല എന്ന് തോന്നുന്ന പക്ഷം, നമ്മൾ ഈ പറഞ്ഞ മഞ്ഞക്കെണികൾ പോലെയുള്ള സ്റ്റിക്കർ കെണികൾ ഉപയോഗിക്കുക. ഇവരെ പിടിക്കാൻ അതാണ് ഏറ്റവും പറ്റിയ മാർഗം. അതിലൊട്ടിക്കോളും. അപ്പോൾ ഏകദേശം ഒരു 100 ചെടിക്ക് 2 ഒട്ടിക്കൽ എന്നുള്ള നിലയിലുള്ള സാധനം എടുക്കുകയാണെങ്കിൽ പോലും നമുക്ക് വളരെ കൃത്യമായിട്ട് ഈ പറഞ്ഞ ആൾക്കാരിൽ നിന്ന് നിയന്ത്രണം നമുക്കെടുക്കാം. അടുത്ത് കുറച്ച് രോഗങ്ങളാണ്. ഇത് ബാക്ടീരിയ കൊണ്ടുണ്ടാകുന്ന രോഗമാണ്. അപ്പോൾ ഇത് ഒന്ന് ശരിയായ വിത്ത് ഉപയോഗിക്കുക, 2 മണ്ണിൻ്റെ അമ്ലത്വം കൃത്യമായി നിലനിർത്തുക. അപ്പോൾ മണ്ണിൻ്റെ അമ്ലത്വം കൂടിപ്പോകരുത്,
അപ്പോൾ ഏകദേശം പി എച്ച് എന്ന് പറയുന്ന ആ ഘടകം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത് കഴിയുന്നത്ര ന്യൂട്രൽ, അതായത് 7 എന്ന സംഖ്യയോട് അടുത്തായിരിക്കും, വെള്ളത്തിൻ്റെ അതേപോലെ തന്നെ. അപ്പോൾ കഴിയുന്നത്രയും ഇതിന് കൂടുതൽ ഈ അമ്ലത്വത്തിലേക്ക് ഇത് കുറച്ചുകൊണ്ട് പോയാൽ, 7 നിന്ന് കുറഞ്ഞു പോയാൽ വീണ്ടും നമ്മൾ ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്ക് തുടങ്ങും. നമ്മുടെ ഇവിടുത്തെ ഏറ്റവും പ്രധാന പ്രശ്നവും നമ്മുടെ ഈ മണ്ണിൻ്റെ അമ്ലത്വമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുമ്മായം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിച്ചോളൂ. അപ്പോൾ ഇത് ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ മണ്ണിൻ്റെ അമ്ലത്വ ക്രമീകരണത്തോടുകൂടി ഈ പറഞ്ഞ അതും നല്ല വിത്തും തൈകളും ഉപയോഗിക്കുന്നതോടുകൂടി നമുക്ക് ഈ ഈ പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലെ തന്നെ ഇതൊരു കുമിൾ രോഗമാണ്, ഇലപ്പുള്ളി രോഗം. ഈ രോഗം വന്നു കഴിഞ്ഞാലും ഇത് കഴിയുന്നത്രയും സാധാരണഗതിയിൽ ചിലപ്പോൾ കണ്ടിട്ടുള്ളത് നമ്മുടെയൊക്കെ വീട്ടിൽ ആവശ്യം കഴിഞ്ഞാലും ഈ ചെടി അവിടെ തന്നെ നിൽക്കും. അപ്പോൾ പലരും പല പരീക്ഷണങ്ങൾ നടത്തും, ഇനി അതിനകത്ത് വീണ്ടും മുകുളം വരുമോ, വീണ്ടും പൂക്കോ ഒക്കെ ചെയ്യും, അതിനകത്ത് വീണ്ടും മുകളം വരും, വീണ്ടും പൂക്കുകയും ചെയ്യും. ഇനി അഥവാ അതിൽ നിന്ന് ഒടിച്ചെടുത്ത് വേറെ കൊണ്ട് നട്ടാൽ, ഇപ്പോൾ കോളിഫ്ലവറിൻ്റെ ഭാഗത്തൊക്കെ ആണെങ്കിൽ അതിൽ നിന്ന് ഒരിക്കൽ കേട് വന്നതിന് ശേഷം പിന്നെ മുളയ്ക്കുന്നവയെ ഒടിച്ചെടുത്ത് വീണ്ടും കൊണ്ട് നട്ടാലും അവ മുളയ്ക്കുകയും വളരെ പെട്ടെന്ന് കായ്ക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള പല കർഷകരുടെ ഒബ്സർവേഷനുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ കുമിൾ രോഗം എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ഇത് ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ ഏറ്റവും പറ്റിയത് 2.5 കിലോഗ്രാം പച്ചചാണകം എടുക്കുക, 25 ലിറ്റർ വെള്ളത്തിൽ അതിനെ കലക്കുക, അതിൻ്റെ തെളിയെടുക്കുക, അതിനെ 2-3 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിക്കുക, സ്പ്രേ ചെയ്യുക. വരുന്നതിന് മുൻപ് തന്നെ തുടങ്ങുക, വന്നതിന് ശേഷം ബുദ്ധിമുട്ടായിരിക്കും നിയന്ത്രിക്കാനായിട്ട്. അപ്പോൾ അതിനകത്ത് കുറച്ച് പ്രതിപ്രവർത്തിക്കുന്ന അണുക്കളുണ്ട് ഇവർക്കെതിരെ, ഈ രോഗാണുക്കൾക്കെതിരെ പ്രതിപ്രവർത്തിക്കുന്ന അണുക്കളുണ്ട്, അവയെ നമുക്ക് ഇതിനകത്ത് ഉപയോഗപ്പെടുത്താം. അതല്ലെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ സ്യൂഡോമോണാസ് പോലുള്ളവ, സ്യൂഡോമോണാസിൻ്റെ മിശ്രിതം കിട്ടും. പൊടിയാണെങ്കിൽ 20 ഗ്രാം/ലിറ്റർ വെള്ളത്തിൽ കയറ്റി സ്പ്രേ ചെയ്യുക. അതല്ല നമുക്ക് ദ്രവരൂപത്തിൽ കിട്ടുന്നതാണെങ്കിൽ 5 മില്ലി/ലിറ്റർ വെള്ളത്തിലെടുക്കുക, സ്പ്രേ ചെയ്യുക. അപ്പോൾ ഇത് വന്ന് തുടങ്ങുന്നതുവരെ കാത്തിരിക്കരുത്. എവിടെയെങ്കിലും ഒരു ചെറിയ പുള്ളിയോ അതിനുള്ള കാലാവസ്ഥയുടെ വ്യത്യാസമോ മഴയോ ഒക്കെ കാണുകയാണെങ്കിൽ അപ്പോഴേ തന്നെ നമ്മളിത് പ്രയോഗിക്കാൻ തയ്യാറാണ്. ഇതും അത്തരത്തിലുള്ള ഒരു അസുഖമാണ്. കഴിയുന്നതും ഈ പറഞ്ഞ ഇലകളിലേക്ക് വെള്ളം വീഴുന്നത് മൂലമുണ്ടാകുന്ന കുമിൾ രോഗങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒന്ന് ശ്രദ്ധ കൊടുക്കുക, വെള്ളം നേരിട്ട് വീഴാതിരുത്തുക. അപ്പോൾ അത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമുക്കിതിനകത്ത് ചെയ്യാൻ പറ്റുന്നത്. അടുത്തത് ഈ ചുവട് വീക്കം, ഇത് ഇതിൻ്റെ കൂടെയുള്ളൊരു കൂടപ്പിറപ്പ് രോഗമാണ്. മിക്കവാറും ഇത് കൃഷി ചെയ്യുന്ന എല്ലാ ട്രാക്ടുകളിലും ഇത് കാണുന്നവയാണ്. അപ്പോൾ ഇതിന് ശരിയായ കൃഷിമുറകൾ പാലിക്കുകയും തടം വീണ്ടും വീണ്ടും ഓരോ പ്രാവശ്യവും നമ്മൾ കൃത്യമായിട്ട് പാലിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിനകത്ത് നമ്മൾ ഓർക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വിത്ത് ഇതിനുള്ള പ്രതിരോധ ശേഷിയുള്ള ഇനങ്ങളുണ്ട്, അവയുടെ ലിസ്റ്റ് അതിനകത്ത് തന്നെ കാണാൻ പറ്റും. പക്ഷേ ഇത് ആദ്യഘട്ടത്തിലുള്ള കൃഷിയിലൊന്നും ഇതൊന്നും ഈ അസുഖമൊന്നും പുറത്തു വരാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഇവയ്ക്ക് മാത്രമല്ല, ഇതോ ഈ ഇത്രയും പറഞ്ഞ അസുഖങ്ങൾ ഒരുപക്ഷെ ഈ പറഞ്ഞ എല്ലാ നമ്മുടെ ശീതകാല വിളകളിലും വരാവുന്നവയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ നമ്മളൊരു ജനറൽ കണ്ടീഷനിൽ ഈ അസുഖങ്ങളെക്കുറിച്ച് കൂടി മനസ്സിലാക്കിയിരിക്കണം. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ബ്രക്കോലി എന്നറിയപ്പെടുന്ന ഒരു വിളയാണ്. നമുക്കറിയാം ബ്രക്കോലി വളരെയധികം വാർത്താ പ്രാധാന്യത്തിലൊക്കെ നിറഞ്ഞു നിന്ന, പലരുടെയും ചെറുപ്പം ഇപ്പോഴും ഉണ്ട് എന്ന് പറയുന്ന ആ ഡയറ്റിങ്ങിലൊക്കെ നിൽക്കുന്ന ഈ ബ്രക്കോളി എന്ന് പറഞ്ഞ പച്ചക്കറി, ചിലരാണെങ്കിലിത് വയനാട്ടിലെ കൃഷിയൊക്കെ ചെയ്തിരുന്ന സമയത്ത് തോട്ടം അപ്പാടെ തന്നെ നല്ല വില കൊടുത്ത് വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. എന്താണേലും ആൻറ്റി ഓക്സിഡൻസിൻ്റെ കാര്യത്തിൽ, നമ്മുടെ ശരീരത്തിൻ്റെ സംരക്ഷകൻ എന്നുള്ള നിലയിലുള്ള ആൻറ്റി ഓക്സിഡൻസിൻ്റെ കാര്യത്തിൽ ബ്രോക്കോളി വളരെ പ്രധാനപ്പെട്ട ഒരു പച്ചക്കറി വിളയാണ്. അപ്പോൾ നല്ല വിലയും നമുക്ക് കിട്ടാറുമുണ്ട്. അപ്പോൾ ഇതും നമുക്ക് ഈ സീസണിൽ കൃഷി ചെയ്യാവുന്നവയാണ്. അപ്പോൾ ഇതാണ് ബ്രോക്കോളി, ഇതിൻ്റെ ഉപയോഗിക്കുന്ന ഭാഗമാണ് നമ്മൾ ആ ഇതിൽ കാണുന്നത്. അപ്പോൾ ഈ ബ്രോക്കോളി എങ്ങനെയാണ് നമുക്ക് അതിനെക്കുറിച്ച് ഒരു ചെറിയൊരു വിവരണം കൂടെ നമുക്ക് കാണാം. അപ്പോൾ ഇത് ഈ ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ വളരെ സമൃദ്ധമാണ്. അതുമാത്രമല്ല AD എന്നീ വൈറ്റമിനുകൾ ഇതിനകത്ത് വളരെ കൂടുതലാണ്. ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം വൈറ്റമിൻ സി എന്തായാലും ഇതിനകത്ത് സപ്പോർട്ടീവായിട്ട് കാണും. അപ്പോൾ ഇത് പോഷക സമൃദ്ധമാണ്. അതോടൊപ്പം തന്നെ ഇതിന് കുറച്ച് ഇനങ്ങളുണ്ട്. അത് സ്പാർട്ടൻ ഏർലി എന്ന് പറയുന്നത്, ഈ സ്പാർട്ടൻ ഏർലി എന്ന് പറയുന്നത് നമ്മുടെ വയനാട്ൻ്റെ സ്ഥലങ്ങളിലൊക്കെ വളരെ യോജിച്ചൊരു വിളയാണ്. 55 മുതൽ 58 ദിവസം കൊണ്ട് ഇതിൻ്റെ ബഡ്സ് നമുക്ക് കേർഡ്സ് നമുക്ക് പഠിക്കാനായിട്ട് റെഡിയാവും. വീണ്ടും അത് കട്ട് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും വീണ്ടും അടുത്ത സെറ്റ് വരും. അതും 20 മുതൽ 28 ദിവസം വരെ ഉള്ള സമയത്ത് വരും. അപ്പോൾ നമ്മുടെ ഇവിടെ കൃഷി ചെയ്യാൻ പറ്റുന്നതിൽ ഒരു നല്ലൊരു വിളയാണ് ഈ പറഞ്ഞ ബ്രക്കോളി എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ബാക്കിയുള്ളവ പ്രീമിയം ഹോക്രോപ്പ് ഹൈബ്രിഡ് കോമറ്റ് പുഷ്പ പാലം വിചിത്ര ഐശ്വര്യ, ഇത് ഇന്ത്യൻ വെറൈറ്റിയാണ്. നമ്മുടെ ഈ ട്രോപ്പിക്കൽ ക്ലൈമറ്റുകൾക്ക്, നമ്മുടെ ഇവിടുത്തെ ഉഷ്ണമേഖലാ കാലാവസ്ഥയിൽ ഒത്തിരി
യോജിക്കുന്ന ഇനങ്ങളുമാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഇതാണ് നമ്മൾ അതിനെ ആദ്യത്തെ ഇതായിട്ട് ഫോം ചെയ്ത് വരുമ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ തണ്ടിൽ നിന്ന് ഏകദേശം 1 ഇഞ്ച് താഴെ വരെയുള്ള ഭാഗം തണ്ടോടുകൂടി ചേർത്ത് മുറിച്ചെടുത്താണ് ഇത് ഉപയോഗിക്കുക. ഞാൻ മുറിച്ചെടുക്കുന്നതിൽ നിന്ന് വീണ്ടും ബാക്കി ഇത് തൈകൾ അതിനകത്ത് വളർന്നു വരും. വളപ്രയോഗം എല്ലാം നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. ആ ക്യാബേജിൻ്റെ അതേ സെയിം ക്യാബേജിൻ്റെ കോളിഫ്ലവറിൻ്റെ നടിയിൽ അകലം എല്ലാം അതുപോലെ തന്നെയാണ്. ചെടികൾ തമ്മിൽ കഴിയുന്നതും 2 അടി എടുക്കുക. ഈ വരികൾ തമ്മിൽ 75 മുതൽ 80 സെൻറ്റിമീറ്റർ വരെ എടുക്കുക. അപ്പോൾ അത് ഒരു പൊതു തത്വമാണ് ഇത്തരത്തിൽ. ഈ വരിക്ക് അതായത് 100 മീറ്റർ ഒരു വരിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ തരത്തിലുള്ള വളപ്രയോഗവും ചെയ്യും. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാകുന്നത് ഈ ക്യാബേജിൻ്റെ തന്നെ ക്യാബേജിൽ സ്ഥിരമായിട്ട് കാണുന്ന കോളിഫ്ലവറിൽ സ്ഥിരമായിട്ട് കാണുന്ന ബ്രൊക്കോളിയിൽ സ്ഥിരമായിട്ട് കാണുന്ന ഈ കീടമാണ്. ഇതെല്ലാത്തിനും ഒരുപോലെ തന്നെയാണ് ഈ ഡയമണ്ട് ബാക്ക് മോത്ത്. ഈ ശലഭമാണ് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുക. ഒരു പക്ഷേ നമ്മുടെ ഇവിടുത്തെ ഒരു ട്രഡീഷണൽ കൾട്ടിവേഷൻ ഏരിയ അല്ലാത്തതുകൊണ്ട് ഇവൻ്റെ ആക്രമണം വളരെ കുറവായിരിക്കും. പക്ഷേ മറ്റു സ്ഥലങ്ങളിൽ ഇത് സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഇവൻ്റെ ആക്രമണം വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിന് പലതരത്തിലുള്ള ഫിറമോൺ ട്രാപ്പുകളും മറ്റ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ലൈറ്റ് ട്രാപ്പ് ഉപയോഗിച്ചവേ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ നശിപ്പിക്കാം. കീടനാശിനി ആവശ്യം എന്ന് തോന്നുന്ന പക്ഷം മാത്രം കൃഷി ഓഫീസറെ സമീപിച്ചാൽ മതി. ഇനി അടുത്ത് ഇത് നമ്മുടെ സാധാരണ നമ്മൾ കാണുന്ന കോളിഫ്ലവർ എന്നുള്ള വിളയാണ്. അപ്പോൾ ഈ കോളിഫ്ലവറിന് നമുക്കറിയാം, കോളിഫ്ലവറും പലപ്പോഴും പലരും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താതിരിക്കുന്നത് പ്രധാനമായും അതിനകത്തുള്ള കീടനാശിനി അവശിഷ്ടത്തെ പേടി ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇതിനാരും പേടിക്കണ്ട, നമ്മൾ തന്നെ ഉൽപ്പന്നമാക്കി ഉപയോഗിക്കുക. അപ്പോൾ അതിനൊരു പറ്റിയ ഇനമുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ആ ഇനത്തിൻ്റെ പേര് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോർട്ടിക്കൾച്ചർ റിസർച്ച് പുറത്തിറക്കിയതാണ്. ഇതിന് അർക്ക കാന്തി എന്ന് പറയും. അപ്പോൾ ബാംഗ്ലൂർ എന്ന് പറയുന്ന എല്ലാം അർക്കയായിരിക്കും, ഡൽഹി എന്ന് പറയുന്ന എല്ലാം പൂസയായിരിക്കും. അപ്പോൾ ഇത് അർക്ക കാന്തി. ഇത് നമ്മുടെ ഈ പറഞ്ഞ ട്രോപ്പിക്കൽ ഇതിനകത്തേക്ക് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്ത് ഇറക്കിയിട്ടുള്ള, ഇപ്പോൾ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് വളരെ അനുയോജ്യമായി കൃഷി ചെയ്യാൻ പറ്റുന്ന ഇനമാണിത്, അർക്ക കാന്തി. ഇതൊരു പക്ഷേ ഈ IHR വെബ്സൈറ്റിൽ അവർ സീഡ് അയച്ചു കൊടുക്കാനുള്ള ഇതിൽ ഞാൻ ഒരിക്കൽ കണ്ടിരുന്നു. ഇപ്പോഴും അത് അവൈലബിൾ ആണെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇതിനെടുക്കുക, നേരത്തെ പറഞ്ഞതുപോലെ പോട്രേ ആയിട്ടാണ് തൈകൾ ഉപയോഗിക്കുക. അപ്പോൾ ഇതിൽ സൾഫർ എന്ന ധാതു വളരെ കൂടുതലുണ്ട്. അപ്പോൾ നമ്മുടെ പല അമിനോ ആസിഡ്സിൻ്റെയും നമ്മുടെ ശരീരത്തിൽ അമിനോ ആസിഡ്സ് ഉണ്ടാക്കണമെങ്കിൽ ആവശ്യമുള്ള ഒരു സാധനമാണ് ഈ സൾഫർ. മാത്രമല്ല വൈറ്റമിൻ എയും സിയും ഇതിനകത്തുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ അർക്ക കാന്തി എന്നുള്ളതാണ് ഇതിൻ്റെ ഇനത്തിൻ്റെ പേര്. ഇപ്പോൾ ഈ കോളിഫ്ലവർ നടീൽ രീതിയും മറ്റു കാര്യങ്ങളും എല്ലാം മുകളിൽ ഞാൻ പ്രതിപാദിച്ച പൊതു ഇതിൽ തന്നെയാണ്. അപ്പോൾ ഇത് ഈ പറഞ്ഞതുപോലെ ഇതും ക്യാബേജ് പോലെ തന്നെ ഏകദേശം 90 മുതൽ 110 ദിവസത്തിനകം ഇത് വിളവെടുക്കാൻ റെഡിയാകും. പക്ഷേ നമ്മുടെ ഇവിടെ ചിലപ്പോൾ അത് കൂടുതൽ 180 ദിവസം വരെയൊക്കെ പോകുന്നതായിട്ടും ചിലപ്പോൾ കണ്ടിട്ടുണ്ട് ചില സ്ഥലങ്ങളിൽ. അപ്പോൾ അത് ആ ഇനത്തിൻ്റെയോ അവിടുത്തെ കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെയോ ഈ പറഞ്ഞ നമ്മൾ ആ കേട് ആ നടുക്കിരിക്കുന്ന ഫ്ലവർ ഹെഡ് ഫോം ചെയ്യാനുള്ള താമസവും ഒക്കെ ആയിരിക്കും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വളത്തിൻ്റെ, അപ്പോൾ ജൈവവളം ആദ്യം ഞാൻ പറഞ്ഞു അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആ അളവ് വളരെ കൃത്യമായിരിക്കണം. അപ്പോൾ ഉണങ്ങിപ്പൊടിച്ചത് 150 ഗ്രാം 200 ഗ്രാം വരെയുള്ള ജൈവവളം ഇതിനകത്ത് ഉപയോഗിക്കണം. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ഒരു ഈ കോളിഫ്ലവറുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒരു സാങ്കേതിക പദമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു ആകെ രണ്ട് ബായിൽ തുടങ്ങുന്ന രണ്ട് സാങ്കേതിക പദങ്ങൾ മാത്രമേ ഇതിനകത്ത് നമ്മൾ ഓർത്ത് വയ്ക്കാനുള്ളൂ. അതിൻ്റെ പേര് ബ്ലാഞ്ചിങ് എന്നാണ്. അപ്പോൾ ഈ ബ്ലാഞ്ചിങ് എന്തിന് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ വാങ്ങുന്ന ഉരുളക്കിഴങ്ങൊക്കെ സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ കിടക്കുകയാണെങ്കിൽ അതിൻ്റെ തൊലിപ്പുറം പച്ചയായിട്ട് മാറും. അപ്പോൾ അത് പച്ചയായിട്ട് മാറാതെ പച്ച നിറം ഉണ്ടാകാതെ നമ്മൾ അതിനെ എങ്ങനെയെങ്കിലും പ്രതിരോധിക്കുകയാണെങ്കിൽ ചെയ്യുന്ന പ്രവർത്തനത്തിൻ്റെ പേരാണ് ബ്ലാഞ്ചിങ്. അപ്പോൾ സൂര്യപ്രകാശം എവിടെയാണോ പച്ചയാകാൻ പോകുന്ന ആ സ്ഥലത്തേക്ക് വീഴരുത്, അല്ലെങ്കിൽ കളറ് മാറാൻ പോകുന്ന സ്ഥലത്തേക്ക് വീഴരുത്. അപ്പോൾ അത് നമ്മുടെ ഈ കോളിഫ്ലവറിൽ ബ്ലാഞ്ചിങ് നമ്മൾ ചെയ്യാറുണ്ട്. അത് എല്ലാ സ്ഥലത്തുമല്ല, നമ്മുടെ ഈ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ ഈ സൺ ഇൻസുലേഷൻ അതായത് നമ്മുടെ സോളാർ റേഡിയേഷൻ അതായത് സൂര്യപ്രകാശത്തിൻ്റെ അളവ് കൂടുതലും ശക്തിയുമുള്ളതാണ്. അപ്പോൾ നമുക്കിത് വിളവെടുക്കാറാകുന്ന സമയം, അപ്പോൾ വിളവെടുക്കുന്നതിന് ഏകദേശം 2-3 ആഴ്ചയ്ക്ക് മുൻപ് ഈ പറഞ്ഞ കോളിഫ്ലവറിൻ്റെ ഹെഡിൻ്റെ കളറ് മാറാതിരിക്കാൻ, മഞ്ഞ നിറത്തിലേക്കോ മറ്റോ പോകാതിരിക്കുന്നതിന് വേണ്ടി അതിൻ്റെ ഏറ്റവും അകത്തുള്ള 2-3 വലിയ ഇലകൾ നേരിട്ട് സൂര്യപ്രകാശം വരാത്ത രീതിയിൽ കൂട്ടിക്കെട്ടി ഇങ്ങനെ വയ്ക്കുന്നതിനാണ് നമ്മൾ ബ്ലാഞ്ചിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ബ്ലാഞ്ച് ചെയ്താൽ ഇങ്ങനെ കെട്ടിട്ട് വയ്ക്കും. ഈ ബ്ലാഞ്ച് എപ്പോഴും ചെയ്യണമെന്നല്ല, തുടക്കത്തിലേ ബ്ലാഞ്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, കാരണം നേരത്തെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ
ഒരുപക്ഷെ അതിനകത്ത് പുഴുവോ മറ്റോ ഒക്കെ കയറാനുള്ള സാധ്യത കൂടുതലാണ്. അവരതിനകത്ത് ഒളിച്ചിരുന്ന് തിന്നുപോകും. അപ്പൊ എപ്പോഴാണോ വിളവെടുക്കാനായിട്ട് വരുന്നത്, അതിൻ്റെ ഈ ഇതിൻ്റെ നമ്മുടെ പൂവിൻ്റെ വലിപ്പം വളരെ കറക്റ്റായി അത് വിളവെടുക്കാനായിട്ട് നമ്മൾ തുടങ്ങുന്നു എന്ന് തോന്നുന്ന ആ സമയം, അതിന് തൊട്ട് മുൻപ് രണ്ടാഴ്ച മൂന്നാഴ്ച മുൻപ് ഈ കെട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന കോളിഫ്ലവറിൻ്റെ ഉൽപ്പന്നത്തിൻ്റെ കളറ് വളരെ നന്നായിരിക്കും. ഇനി അടുത്ത് കോളിഫ്ലവറിനെ വളരെ ശക്തിയായിട്ട് ബാധിക്കുന്ന ഒരു പ്രത്യേകതരം രോഗമുണ്ട്, അത് ഈ പറഞ്ഞ ബാക്ടീരിയ, അല്ലെങ്കിൽ ബാക്ടീരിയയും വരാം, അല്ലെങ്കിൽ ഒരു കുമിളിൻ്റെ കൂടെയുള്ള ഇൻഫെക്ഷൻ കൊണ്ടും വരാം. അപ്പം ഇത് പ്രധാനമായിട്ടും സംഭവിക്കുക എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഇതിൽ ഏറ്റവും ഇതിൻ്റെ പ്രീ ഡിസ്പോസിങ്, അതായത് എന്തുകൊണ്ടത് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, നേരിട്ട് വെള്ളം വീഴുന്നതുകൊണ്ടാണ്. അപ്പം നമ്മുടെ ഇവിടെ അങ്ങനെ വളരെ പ്രയാസമാണ്, നമുക്ക് കേരളത്തിൻ്റെ പെട്ടെന്ന് മഴ വരാം, അങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പം ഇതിന് ഒന്ന് മണ്ണിൻ്റെ ഈ അസുഖം വരാതിരിക്കണമെങ്കിൽ മണ്ണ് നനച്ചുള്ള നനവ് ഒഴിവാക്കണം. മണ്ണ് നനയ്ക്കുക എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്, മണ്ണിൻ്റെ അകത്തോട്ട് വെള്ളം വീണ് കഴിഞ്ഞാൽ അതിൽ നിന്ന് തെറിച്ച്, മണ്ണിൽ വീണ വെള്ളം തെറിച്ച് ഇതിലകത്തോട്ട് വീഴുകയാണെങ്കിൽ എന്താണെങ്കിലും ഈ അസുഖം വരും. അപ്പം അതൊന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പിന്നെ ഞാൻ പറഞ്ഞു നേരത്തെ ഇതുപോലെ മൂടിക്കെട്ടി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ സൈഡിൽ പുള്ളിയൊക്കെയുള്ള ഈ പുഴു ഒന്ന് വരും. ഇത് സ്ഥിരം കാണുന്നതാണ്, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോഴും കോളിഫ്ലവർ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഈ പുഴു അതിനകത്തിരിപ്പുണ്ടാവും. അപ്പം ഈ പുഴുവിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ മാംസളമായതുകൊണ്ട് ഇതിന് ശത്രുക്കൾ വളരെ കൂടുതലുണ്ട്, അവർ തന്നെ ഇതിനെ സാധാരണഗതിയിൽ കൊന്നോളും. അപ്പോൾ കഴിയുന്നത്ര ഈ ചെടികൾ തമ്മിലുള്ള അകലം വളരെ കൃത്യമായിട്ട് പാലിക്കുക. അതോടൊപ്പം തന്നെ ഇവനെ ട്രാപ്പ് ചെയ്യാനായിട്ടുള്ള ഏതെങ്കിലും മറ്റ് വിളകൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ പരുത്തി ഏതുപോലത്തെ സാധനങ്ങൾക്കകത്തേക്ക് രണ്ട് തരത്തിലായിപ്പോരും, ഒരിക്കലും ഇവനെ ട്രാപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിളകളൊന്നും തന്നെ ഇതിൻ്റെ അടുത്ത് കൊണ്ടുവരരുത്. അടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിനകത്ത് കയറുന്നതിന് മുമ്പ് ഇതിനകത്ത് കയറിപ്പോകും. പിന്നെ ഇതിനും പലതരത്തിലുള്ള ലൂറുകളും ഫിറോമോൺ ട്രോപ്പുകളും ഒക്കെ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ അതും ഉപയോഗിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. പിന്നെ കടലപ്പിണ്ണാക്ക് ഉപയോഗിച്ചും പല സ്ഥലത്തും ഇത് നിയന്ത്രിക്കുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ശാസ്ത്രീയ അടിത്തറ എന്ത് എന്നുള്ളത് എനിക്ക് ബോധ്യമില്ലാത്തതിനാൽ മാത്രമേ എനിക്ക് ആ സാങ്കേതികവിദ്യ ഇതിനകത്ത് ഷെയർ ചെയ്യുന്നില്ല. അടുത്ത ബീറ്റ്റൂട്ട്, ഇതും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. ബീറ്റ്റൂട്ടിനും വിവിധ തരത്തിലുള്ള ട്രോപ്പിക്കൽ ഇനങ്ങൾ കിട്ടും. അപ്പോൾ പലതരത്തിൽ കളറുകളുള്ള പല ഇനങ്ങളായിട്ട് ഈ ബീറ്റ്റൂട്ട് നമുക്ക് കിട്ടാറുണ്ട്. ഇത് ഞാൻ മുമ്പ് മലപ്പുറം ജില്ലയിൽ എടയൂർ കൃഷിഭവനിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത്, ജോലി ചെയ്തിരുന്ന സമയത്ത് അതിന് തൊട്ട് താഴെയുള്ള ഒരു സ്ഥലത്ത് ഈ ക്യാരറ്റും റാഡിഷും കൃഷി ചെയ്തിരുന്നു. അപ്പോൾ ഈ റാഡിഷും ഞാൻ ഇതിനകത്ത് പ്രതിപാദിക്കുന്നില്ല, പക്ഷേ ബീറ്റ്റൂട്ട് അവിടെ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ബീറ്റ്റൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയും, ഇനി വരാൻ പോകുന്ന ക്യാരറ്റാണ് അടുത്തത്, അപ്പോൾ ബീറ്റ്റൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയും കൃഷി രീതികൾ ഒരേതാണ്ട് ഒരുപോലെ തന്നെയാണ്. കാരണം ഇത് വിത്ത് ഉപയോഗിച്ചാണ് കൃഷി ചെയ്യേണ്ടത്. എനിക്ക് മഹാരാഷ്ട്രയിലുള്ള ഒരു അന്നത്തെ എൻ്റെ ഒരു സുഹൃത്ത് ഒരുമിച്ച് പരിശീലനത്തിനുണ്ടായിരുന്ന സമയത്ത്, ട്രെയിനിങ്ങിനുണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം എനിക്ക് ഒരു കുറച്ച് അയച്ചു തന്നു, അതാണ് ഞാൻ പരീക്ഷണത്തിന് ഉപയോഗിച്ചത്. അപ്പോൾ അന്നത്തെ പടങ്ങൾ എൻ്റെ കയ്യിലില്ല, പക്ഷേ ഇത് ഈ പറഞ്ഞ തരത്തിലുള്ള വിവിധ തരത്തിലുള്ള ഇനങ്ങളിലുള്ളവ നമുക്കിവിടെ ഈ പറഞ്ഞ കാലയളവിൽ കൃഷി ചെയ്യാനെടുത്ത സാധിക്കും. പാടത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരടി ഒന്നര അടി വീതിയിലുള്ള പണകൾ തടങ്ങൾ കോരിയ ശേഷം ഈ രണ്ട് പണകൾ തമ്മിൽ 60 സെൻറ്റിമീറ്റർ 75 സെൻറ്റിമീറ്റർ മാക്സിമം ഈ വീതിയിലും ഈ അളവിലും തന്നെയാണ് ഇത് എടുക്കേണ്ടത്. ഈ രണ്ട് തടങ്ങൾ തമ്മിൽ ഈ പറഞ്ഞ 75 സെൻറ്റിമീറ്റർ 2.5 അടി വ്യത്യാസം കാണണം. 2.5 അടി ആയിരിക്കണം അത് തമ്മിലുള്ള വ്യത്യാസം. അപ്പം അതിൽ നമ്മൾ വിത്ത് വിതച്ചിട്ടാണ് ഇത് ഈ കൃഷി ചെയ്യുക. അപ്പോൾ വളരെ കുറച്ച് വിത്ത് മതിയാവും. അപ്പോൾ നമ്മൾ പരീക്ഷണാർത്ഥം ചെയ്യുകയാണെങ്കിൽ 50 സെൻറ്റ് സ്ഥലത്തേക്ക് ഏകദേശം 130 ഗ്രാം 140 ഗ്രാം വിത്ത് മതിയാവും. അപ്പോൾ അത് വളരെ ചെറിയ അളവാണ്. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞാൽ ഇത് വളരുന്നതിനനുസരിച്ച്, അപ്പോൾ ഇത് ഈ നേരത്തെ പറഞ്ഞത് പോയിട്ട് ഒരു ചെറിയ രണ്ട് പ്രധാന സാങ്കേതിക ബോധങ്ങളും ഒരു ചെറിയ സാങ്കേതിക ബോധവും കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ അത് നമ്മൾ ക്യാരറ്റ് കാണുമ്പോൾ മനസ്സിലാവും. ഇതിൽ ചെറിയ ക്യാരറ്റിനെയും ഈ പറഞ്ഞ ബീറ്റ്റൂട്ടിനെയും ഒരുപോലെ ബാധിക്കാവുന്ന കുറച്ച് കീടങ്ങളെ മാത്രം ഇതിനകത്ത് പറയുന്നു. അപ്പോൾ ബീറ്റ്റൂട്ടിൻ്റെ കൂടപ്പുറപ്പാണ് ഈ പറഞ്ഞ മുഞ്ഞ അല്ലെങ്കിൽ ഏഫിഡുകൾ എന്ന് പറയുന്ന സംഭവം. അപ്പം ഇവനെ ഒഴിവാക്കണമെങ്കിൽ എപ്പോഴും ഓർക്കുക, നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് പയറിലാണ്. അപ്പോൾ പയർ കൃഷി ചെയ്ത സ്ഥലം ബീറ്റ്റൂട്ട് കൃഷി ചെയ്യുന്നതിന് ഒഴിവാക്കും. നെല്ല് കൃഷി ചെയ്ത സ്ഥലത്ത് ഒരു കുഴപ്പമില്ല, നെല്ല് കഴിഞ്ഞ് അടുത്ത ഭാഗത്തേക്ക്. പക്ഷേ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം, നെല്ലിൻ്റെ ചെടി കളയായിട്ട് ഇതിനിടയിൽ വളരാതിരിക്കും. അടുത്തത് വേറൊരു ശലഭമാണ്. ഇത്തരത്തിലുള്ള ഒരു ശലഭത്തിനെ നമ്മൾ എല്ലാ സ്ഥലത്തും കാണാറുണ്ട്. അപ്പോൾ ഇവനെ നേരത്തെ തന്നെ കണ്ടുപിടിക്കുക, നേരത്തെ പറഞ്ഞ പോലെ ട്രാപ്പ് ചെയ്യുക, നശിപ്പിക്കുക. ഇത് ക്ഷമിക്കണം, ഇത് നമ്മുടെ പല പല സ്ഥലത്ത് പല സമയത്തായിട്ട് ഇതിനെ വിളയെ ബാധിക്കും, പ്രത്യേകിച്ച് നവംബർ മാസത്തിലേക്ക് എത്തുന്ന സമയത്ത്. പിന്നെ ഇതിൻ്റെ പേര് ബ്ലിസ്റ്റർ ബീറ്റിൽ. അപ്പോൾ ഇവനും ഈ ക്യാബേജിൻ്റെ ഐ മീൻ സോറി ഈ പറഞ്ഞ
ബീട്രൂട്ടിൻ്റെ പ്രധാന കീടങ്ങളിൽ ഒന്നാണ്. അപ്പോൾ ഇത് തുരക്കും കൂടി ചെയ്ത് തരും, തണ്ടും തുരക്കുമ്പോൾ നമ്മുടെ ഉൽപ്പന്നവും തുരക്കും. പിന്നെ വീണ്ടും നേരത്തെ കണ്ടതുപോലെ മറ്റൊരു ഈ പറഞ്ഞതിൻ്റെ പട്ടാളപ്പുഴു, മറ്റേ അതായത് ഇവൻ നേരത്തെ കാണിച്ച അതേ പുഴുവിൻ്റെ കൂടെ തന്നെയുള്ളതാണ്, ഇതും ഈ ഇല മുഴുവൻ തിന്ന് തീർക്കും. നമ്മുടെ അവിടെ കാണപ്പെടുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു പയറിൻ്റെ കൂടെയുള്ള സഹവാസം ഒഴിവാക്കുക എന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ ചിത്രകീടത്തിൻ്റെ ആക്രമണവും നമ്മുടെ ഈ നമ്മുടെ ബീട്രൂട്ടിൽ കാണപ്പെടാറുണ്ട്. അപ്പം ഇത് വലിയൊരു മാരകമായിട്ടുള്ള ഒരു ഇതല്ല, പക്ഷെ എന്തുകൊണ്ടും ബീട്രൂട്ടും നമ്മുടെ ഇവിടെ കൃഷി ചെയ്യാൻ ഈ കാലാവസ്ഥയിൽ ഒരു പരിധിവരെ നമുക്ക് അനുയോജ്യമാണ്. അപ്പോൾ ഇതിന് അനുയോജ്യമായ ഇനങ്ങൾ ഇന്തം വെറൈറ്റീസ് അതിൽ ഇത് കിട്ടുകയും ചെയ്യും. ഇനി നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ട ഒരു വിള ക്യാരറ്റാണ്. ഇത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടം കൃഷിഭവനിൽ വരെ 1.5 ഏക്കർ സ്ഥലത്ത് വിജയകരമായി പരീക്ഷിച്ചതാണ് ഈ സമയത്ത്, ഈ കൃഷി രീതിയുള്ള സമയത്ത്. പക്ഷെ അവിടെയും ശ്രദ്ധിക്കേണ്ട നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് കൃഷി ചെയ്യുന്ന സ്ഥലം വളരെ നീർവാർച്ചയുള്ളതായിരിക്കും. കേരളത്തിൽ നമുക്കറിയാം മൂന്നാർ, ദേവികുളം, ഇടുക്കി അങ്ങനെ എല്ലാ പ്രദേശങ്ങളിലും ക്യാരറ്റ് കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് പുറത്തുനിന്ന് വരുന്ന ക്യാരറ്റിൻ്റെ അത്രയും ഗുണമേന്മ ഇവിടെ നിന്നുള്ളതിലൊന്നും ഉണ്ടാകാറില്ല. അത് നമ്മുടെ ഇവിടുത്തെ മണ്ണിൻ്റെ പ്രത്യേകത, അതിനകത്ത് വളരുന്ന ബാക്ടീരിയകളുടെ സാന്നിധ്യം, അതൊക്കെ കൊണ്ട് നമുക്ക് കുറച്ച് കൂടുതൽ കാലത്തേക്ക് ഈ പച്ചക്കറി വിള എടുത്തു വയ്ക്കാനായിട്ട് സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനകത്തെ കൊമേഴ്സ്യലൈസേഷൻ വളരെ കുറവാണ്, അതിനൊരു അതിൻ്റെതായ രീതിയിൽ നമ്മൾ സമീപിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ പലപ്പോഴും വാങ്ങുമ്പോൾ പലതരത്തിലുള്ള ക്യാരറ്റ് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ആദ്യത്തത്, അതായത് ഇടത് സൈഡിൽ ആദ്യമായിട്ട് കാണുന്നത് നാൻഡിസ് എന്ന് പറയുന്ന വെറൈറ്റിയുടെയാണ്. നമ്മൾ കഴിയുന്നതും നമ്മുടെ ഇവിടെ കാണുന്ന വെറൈറ്റികളെല്ലാം ഏകദേശം ഈ നാൻഡിസ് ഗ്രൂപ്പിൽ വരും. പിന്നെ ഡാൻവേഴ്സ് വരും, അത് കുറച്ചുകൂടി നമ്മൾ നോർത്ത് ഇന്ത്യൻ സൈഡിലേക്ക് പോകുമ്പോൾ കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ പറയുന്നത് ചാൻഡനി ടൈപ്പ് സാധനങ്ങൾ, അത് കുറച്ചുകൂടി വലിപ്പമുണ്ട്, ഇങ്ങനെ ഉരുണ്ടിരിക്കും, അതും ട്രഡീഷണൽ വെറൈറ്റി ഗ്രൂപ്പിൽ. നമ്മളിപ്പോൾ കൂടുതൽ കാണപ്പെടുന്ന, നമ്മൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന സാധനം ഇമ്പറേറ്റർ ടൈപ്പാണ്, നീണ്ടിരിക്കുന്ന സാധനം. അപ്പം നീണ്ടിരിക്കുന്നതിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇനത്തിൻ്റെ പടമാണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത്. അപ്പോൾ ഇത് ഈ പറഞ്ഞ ഇന്താം കുരോദ എന്ന് പറയുന്ന ഇനത്തിൽ ഉള്ള ഒരു ക്യാരറ്റാണ്. അപ്പോൾ ഇത് നീണ്ടിരിക്കുന്ന നമുക്കിവിടെ ട്രോപ്പിക്കലായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇത് കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇന്ദം കുരോധ പോലുള്ള ഇതൊക്കെയാണെങ്കിൽ വിത്ത് ഉപയോഗിച്ച് തന്നെയാണ് നടുന്നത്. അപ്പോൾ തടങ്ങൾ എടുത്തിട്ട് വേണം നടാനായിട്ട്. അപ്പോൾ ഈ തടം എടുക്കുമ്പോൾ നല്ല പൊടിയായ മണ്ണായിരിക്കണം, അതിനിടയിൽ കല്ലും കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഈ ക്യാരറ്റിന് നമ്മുടെ കയ്യിലും കാലിലേക്ക് വിരലുകൾ പോലെ പലതും ഉണ്ടാവും. പിന്നെ ജൈവവളം, അത് 25 ടൺ ഒരു ഹെക്ടറിന്, അപ്പോൾ നമുക്കറിയാം വളരെ കൂടുതലാണ്. അപ്പോൾ ജൈവവളത്തിൻ്റെ സാന്നിധ്യമാണ് ക്യാരറ്റിൻ്റെ ക്വാളിറ്റി നിശ്ചയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഘടകം. പിന്നെ നീർവാർച്ചയുള്ള സ്ഥലമായിരിക്കണം. അപ്പോൾ ഏത് സ്ഥലത്താണെങ്കിലും നീർവാർച്ച ക്യാരറ്റിന് വളരെ പ്രധാനപ്പെട്ടതാണ്, അല്ലെങ്കിൽ അത് ഉറപ്പായിട്ടും ബാക്ടീരിയൽ അഴുകലിന് അത് വിധേയമാകും. കട്ടകളില്ലാത്ത മണ്ണായിരിക്കണം. കട്ടയും കല്ലും ഉണ്ടെങ്കിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 2 വിരലും 5 വിരലും ഒക്കെ ഉള്ള തരത്തിൽ ഈ ക്യാരറ്റിൻ്റെ ഷേപ്പ് ഇല്ലാത്ത തരത്തിലുള്ളവരുണ്ടാവും. പിന്നെ കുമ്മായം ചെയ്യുക അഭികാമ്യമാണ്. അത് കുമ്മായത്തിൻ്റെ കാര്യം ഇതിനകത്ത് പ്രധാനം pH ലെവൽ കൃത്യമാക്കുക എന്നുള്ളതാണ്, മണ്ണിൻ്റെ അമ്ലരസം കൃത്യമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ആ മണ്ണിൻ്റെ അമ്ലരസവും കൂടെ കൃത്യമാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായി നമുക്ക് ഏകദേശം 90-110 ദിവസം കൊണ്ട് ക്യാരറ്റ് വിളവെടുക്കാനായിട്ട് റെഡിയാവും. നമ്മളിങ്ങനെ പറിച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, വളപ്രയോഗം എല്ലാം നേരത്തെ പോലെ തന്നെയാണ്, പക്ഷേ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ഈ പറിച്ച് മാറ്റണം, അതായത് തിന്നിങ് ഈ ഒരു പ്രോസസ്സ് കൂടി നമ്മൾ ഇതിനകത്ത് സാങ്കേതികമായിട്ട് അറിഞ്ഞിരിക്കണം. അതായത് കൂടുതൽ തിങ്ങി ഞെരുങ്ങി ക്യാരറ്റ് വളരുകയാണെങ്കിൽ അതിലുണ്ടാകുന്ന ഈ പറഞ്ഞ കാണ്ഡങ്ങൾ, കിഴങ്ങുകൾ എന്ന് നമ്മൾ പറയുന്ന ഈ കാണ്ഡങ്ങളുടെ അളവ് നൂല് പോലിരിക്കും. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അതിങ്ങനെ സൂചി പോലിരിക്കും, വണ്ണം ഉണ്ടാവില്ല, നമ്മൾ ആവശ്യത്തിനനുസരിച്ചുള്ള വലിപ്പം അത് വയ്ക്കില്ല, അതുപോലെ അതിൻ്റെ ടേസ്റ്റും ഉണ്ടാവില്ല. ആ ക്വാളിറ്റി മെയിൻറ്റൈൻഡ് ആവണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ കൂടുതൽ തിങ്ങി ഞെരുങ്ങുന്ന ഭാഗങ്ങളിൽ നിന്നുമുള്ള ചെടികൾ പിഴുതു മാറ്റി കൊടുക്കണം. അപ്പോൾ ഇതിനാണ് തിന്നിങ് എന്ന് പറയുന്ന പ്രോസസ്സ്. അപ്പോൾ ഈ തിന്നിങ് പ്രോസസ്സ് നമ്മൾ കൃത്യമായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഉൽപ്പന്നം വളരെ മികച്ചതായിരിക്കും. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് മുഴുവനായിട്ട് ശീതകാല വിളകളിൽ പുതുതായി പറയാനുള്ളതും ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള ചില കാര്യങ്ങൾ. നമ്മുടെ സമയപരിമിതി കൊണ്ട് കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും ഇനി എപ്പോഴെങ്കിലും അതിനെക്കുറിച്ചുള്ള വിശദമായ ഒരു പഠന ക്ലാസ് കൂടി നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എന്തായാലും ഇത് ശീതകാല വിളകൾ നടാനതിന് അനുയോജ്യമായ ഒരു സമയമാണ്. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ സംഘടിപ്പിക്കുക, സാങ്കേതിക സഹായത്തിനായി നിങ്ങളുടെ തൊട്ടടുത്ത കൃഷിഭവനെ സമീപിക്കുക. അപ്പോൾ ഇത് പലപ്പോഴും
അവർക്ക് തന്നെ നിങ്ങളെ ഇത് വിത്തുകളൊക്കെ എവിടെ കിട്ടുന്നു എന്നുള്ളതിനെ കുറിച്ച് ഗൈഡ് ചെയ്യാനായിട്ട് സാധിക്കും, നിങ്ങളെ മാർഗനിർദ്ദേശം നൽകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിലെങ്കിലും നമ്മുടെ വീട്ടുവളപ്പുകളിലും നമ്മുടെ ഗ്രോ ബാഗുകളിലും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, പരിശോധിക്കുക. അതിൻ്റെ വിജയകഥകളൊന്നെങ്കിൽ ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ കേരള കർഷകനിലേക്ക് എഴുതുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതോടൊപ്പം ഫാം ഇൻഫർമേഷൻ ബ്യൂറോയോടും എൻ്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. ഒരിക്കൽ കൂടി നന്ദി.